പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും കഴിഞ്ഞ 1400 വർഷങ്ങളായി ഇവിടെ ഉണ്ടായിട്ട് ലോകത്ത് മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഭീകരവാദികൾ ഉണ്ടായത് 20-ാം നൂറ്റാണ്ടിൽ മാത്രമാണ് എന്ന് നമുക്കറിയാം. അത് എന്തുകൊണ്ടാണ് എന്ന് നമ്മളെല്ലാം അറിഞ്ഞതാണ്. ഖുർആനിൽ നിന്നല്ല അവർ ഭീകരവാദം പഠിച്ചത്, ഹദീസുകളിൽ നിന്നല്ല അവർ ഭീകരവാദം പഠിച്ചത്, മറിച്ച് അവർ ഭീകരവാദം പഠിച്ചത് തങ്ങളുടെ നാടുകളിൽ കടന്നു വന്ന സാമ്രാജ്യത്വ അധിനിവേശങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി, അവർക്ക് മുമ്പിൽ ഭൗതികവാദികളായ ചില ബുദ്ധിജീവികൾ അവതരിപ്പിച്ച ചിന്താ പദ്ധതികളിലേക്ക് അവർ ആകൃഷ്ടരായത് കൊണ്ടാണ് അവർ ഭീകരവാദികളായി തീർന്നത് എന്ന് നമുക്കറിയാം. ഇത്തരമൊരു പ്രതിരോധത്തിന്റെ, കലാപത്തിന്റെ, ഗറില്ലാ യുദ്ധത്തിന്റെ ആയുധം ഉപയോഗിച്ചുള്ള ഒളിപ്പോരിന്റെ, ചാവേർ സ്ഫോടനത്തിന്റെ തത്വശാസ്ത്രത്തിന്റെ തരിമ്പ് പോലും പരിശുദ്ധ ഖുർആനിലോ തിരുസുന്നത്തിലോ നമുക്ക് അവ പൂർണ്ണമായി പരിശോധിച്ചാൽ പോലും കണ്ടെത്താൻ കഴിയില്ല. മറിച്ച് ഈ ഭീകരവാദത്തിന്റെ ആശയ സ്രോതസ് ഭൗതികവാദികളുടെ പുസ്തകങ്ങളാണ്. ഭൗതികവാദികളായ സാമ്രാജ്യത്വ വിരുദ്ധ ബുദ്ധിജീവികളുടെ അവരുടെ ദർശനത്തിൽ ആകൃഷ്ടരായി അതിന് ഇസ്ലാമിന്റെ ഒരു നിറം നൽകിക്കൊണ്ടാണ് ഭീകരവാദികൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് എന്ന് നമുക്കറിയാം. ഈ വസ്തുതയെ സമർത്ഥമായി മറച്ചുവെച്ചുകൊണ്ട് റോബർട്ട് സ്പെൻസർ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ലോകത്തെ ഭീകരവാദികളുടെ ആശയ സ്രോതസ്സി എന്നാണ്. സഹോദരങ്ങളെ, അതിനേക്കാൾ പുതിയ പ്രശ്നത്തെക്കുറിച്ച് വെളിച്ചം നൽകുന്ന മറ്റൊരു വസ്തുത കൂടിയുണ്ട്. ആ വസ്തുത എന്താണ് എന്ന് ചോദിച്ചാൽ, ഇതേ റോബർട്ട് സ്പെൻസർ ഈ പുസ്തകം എഴുതിയ റോബർട്ട് സ്പെൻസർ മറ്റൊരു പുസ്തകം കൂടി എഴുതിയിട്ടുണ്ട് സമീപകാലത്ത്. ആ പുസ്തകത്തിൻ്റെ പേര് ഡിഡ് മുഹമ്മദ് എക്സിസ്റ്റ് എന്നാണ്. മുഹമ്മദ് യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്നിട്ടുണ്ടോ, അങ്ങനെയൊരു വ്യക്തി യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ആ പുസ്തകത്തിൽ റോബർട്ട് സ്പെൻസർ പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കെട്ടുകഥ മാത്രമാണ് എന്നാണ്. അങ്ങനെ ഒരാൾ തന്നെ ജീവിച്ചിരുന്നിട്ടില്ല എന്നാണ്. ഇബ്നു വറാഖിനെ പോലുള്ളവർ വളരെ ശക്തമായി ഉന്നയിക്കുകയും പല ഓറിയന്റലിസ്റ്റുകൾ അത്ര ശക്തമായല്ലെങ്കിലും പല രീതിയിൽ പറയാൻ ശ്രമിക്കുകയും ചെയ്തൊരു കാര്യം, ആ കാര്യത്തെ റോബർട്ട് സ്പെൻസർ പുതിയൊരു കണ്ടുപിടുത്തമെന്ന രീതിയിൽ മുഹമ്മദ് നബി എന്നൊരാൾ തന്നെ ചരിത്രത്തിൽ ജീവിച്ചിരുന്നിട്ടില്ല എന്ന് പറയാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ പറയാൻ വേണ്ടി ശ്രമിച്ച ശേഷം അദ്ദേഹം സമർത്ഥിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഒരാൾ തന്നെ ജീവിച്ചിരുന്നിട്ടില്ലാത്തത് കൊണ്ട് ഹദീസുകൾ പൂർണ്ണമായും കെട്ടുകഥകളാണ് എന്നാണ്. ഹദീസുകളെല്ലാം കെട്ടുകഥകളാണ്. മുഹമ്മദ് അങ്ങനെ ചെയ്തു, മുഹമ്മദ് ഇങ്ങനെ ചെയ്തു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പഠിപ്പിച്ചു, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്യപിക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നു, വ്യഭിചരിക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നു എന്നെല്ലാം പറയുന്ന ഹദീസുകൾ പൂർണ്ണമായും കെട്ടുകഥകളാണ്. ജീവിച്ചിരുന്നിട്ടില്ലാത്ത ഒരു വ്യക്തിയുടെ പേരിൽ പിൽക്കാലത്ത് ആ വ്യക്തിയെപ്പോലൊരാൾ ചില രാഷ്ട്രങ്ങൾക്ക് തങ്ങളുടെ നിലനിൽപ്പിന് അത്തരം ഒരു കഥാപാത്രം ആവശ്യമായി വന്നപ്പോൾ അവർ കൃത്രിമമായി നിർമ്മിച്ചെടുത്തൊരു കഥാപാത്രമാണ് മുഹമ്മദ് എന്നും, ആ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച വിവരങ്ങൾ നൽകുന്നു എന്ന വ്യാജേന നിർമ്മിക്കപ്പെട്ട വ്യാജ പാരമ്പര്യങ്ങളാണ് ഹദീസുകൾ എന്നും റോബർട്ട് സ്പെൻസർ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ പ്രകടമായൊരു വൈരുദ്ധ്യമുണ്ട്. തീർച്ചയായും ഒരു വശത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്നു എന്ന് പറയുക, അദ്ദേഹം മഹാഭീകരവാദിയായിരുന്നു എന്ന് പറയുക, അദ്ദേഹം അസഹിഷ്ണുവായിരുന്നു എന്ന് പറയുക, അദ്ദേഹത്തിന്റെ ആശയങ്ങളാണ് ലോകത്തെ ഭീകരവാദത്തിന്റെ സ്രോതസ് എന്ന് പറയുക, അതേസമയം അങ്ങനെ ഒരാൾ തന്നെ ഉണ്ടായിട്ടില്ല എന്ന് വാദിക്കുക, അദ്ദേഹത്തിന്റെ ജീവിതത്തെ സംബന്ധിച്ച് വിവരം നൽകുന്ന ചരിത്ര സ്രോതസ്സുകൾ കേവലമായ വ്യാജ നിർമ്മിതികളാണ് എന്ന് ആരോപിക്കുക, അവയിൽ നിന്ന് നിങ്ങൾക്കൊരിക്കലും ഒരു നബിചിത്രം സമാഹരിച്ചെടുക്കാൻ കഴിയില്ല എന്ന് സൂചിപ്പിക്കുക, ഇത് വൈരുദ്ധ്യമാണ് എന്ന് നമുക്ക് തോന്നാം. അദ്ദേഹത്തിന് ബുദ്ധിപരമായ സ്ഥിരത ഇല്ല എന്ന് നമുക്ക് അനുഭവപ്പെടാം. അദ്ദേഹം കേവലമായൊരു പുസ്തക കച്ചവടക്കാരനാണ് എന്നും വെറുതെ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്നും ഒരു സമയത്തൊന്നും വേറൊരു സമയത്ത് വേറൊന്നും പറയുകയാണ് അദ്ദേഹത്തിന്റെ രീതി എന്നും നമുക്ക് തോന്നാം. പക്ഷേ അങ്ങനെ തോന്നുന്നുവെങ്കിൽ നമ്മൾ വെറും വിഡ്ഢികളാണ്, നമ്മൾ ശുദ്ധ മനസ്കരാണ്, നമ്മൾ യൂറോപ്പിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കാത്തവരാണ്, ഇസ്ലാം വിരുദ്ധ ലോബിയുടെ പുതിയ പദ്ധതികളെ കുറിച്ച് നമുക്കറിയാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ട് ഈ രണ്ട് പുസ്തകങ്ങൾ? ഇത് മുസ്ലിങ്ങൾക്ക് മുന്നിലുള്ള ചോയ്സ് ആണ്, മുസ്ലിങ്ങൾക്ക് മുന്നിലുള്ള ചോയ്സ്. ഒന്നുകിൽ നിങ്ങൾ ഈ പുസ്തകത്തിന്റെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ പുസ്തകത്തിന്റെ കൂടെ നിൽക്കണം, രണ്ടായാലും ഞങ്ങൾക്ക് വിരോധമില്ല. കാരണം ഒന്നുകിൽ നിങ്ങൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭീകരവാദിയായിരുന്നു എന്ന് അംഗീകരിക്കണം, മാനവികതയ്ക്കെതിരായിരുന്നു എന്ന് അംഗീകരിക്കണം, അദ്ദേഹത്തിന്റെ ജീവിതം അനുധാവനം ചെയ്യപ്പെടാൻ കൊള്ളാവുന്നതല്ല എന്ന് അംഗീകരിക്കണം, എന്നിട്ട് അദ്ദേഹത്തിന്റെ ചര്യ ദൂരേക്ക് വലിച്ചെറിയണം. അല്ലെങ്കിൽ നിങ്ങൾ അത്തരം ഒരാൾ തന്നെ ഇല്ലായിരുന്നു എന്ന് പറയണം, അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് പഠിക്കണം, എന്നിട്ട് ഹദീസുകൾക്കനുസരിച്ച് ജീവിക്കുന്ന ഏർപ്പാട് നിർത്തണം. രണ്ടായാലും യൂറോപ്പ് ആഗ്രഹിക്കുന്ന ഫലമുണ്ടാകും,
അതിന്റെ ഫലം നബിചര്യയുടെ തിരസ്കാരവും പാശ്ചാത്യ സംസ്കാരം മുസ്ലിങ്ങൾ നെഞ്ചോട് ചേർക്കലുമാണ്. ഈ ഒരു ഫലമുണ്ടാക്കുക മാത്രമാണ് യഥാർത്ഥത്തിൽ ഇവരുടെ ലക്ഷ്യം. അതല്ലാതെ വസ്തുനിഷ്ഠമായ അക്കാദമിക ന്യായങ്ങൾ സമർപ്പിക്കലല്ല. സഹോദരങ്ങളെ, ഇവരുടെ എല്ലാവരുടെയും നിരന്തരമായ പ്രോപ്പഗണ്ടയുടെ ഫലമായി യൂറോപ്പിൽ ഇസ്ലാം വിരോധം ഒരു മനോരോഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ഒരു തോന്നിവാസിയായിരുന്നു എന്നും വിഡ്ഢിയായിരുന്നു എന്നും ഭീകരവാദിയായിരുന്നു എന്നും യേശുക്രിസ്തുവിന്റെ ശത്രുവായിരുന്നു എന്നും സ്ത്രീലംബടനായിരുന്നു എന്നും അതുപോലെ തന്നെ യുദ്ധപ്രഭുവായിരുന്നു എന്നും കലാപകാരിയായിരുന്നു എന്നുമെല്ലാമുള്ള വളരെ വികൃതമായ ധാരണകൾ യൂറോപ്യൻ ക്രൈസ്തവന്റെ അബോധത്തിലേക്ക് പതുക്കെ പതുക്കെ ചേക്കേറിക്കൊണ്ടിരിക്കുകയും അതിന്റെ ഫലമായി വളരെ വിചിത്രമായ മനോരോഗങ്ങൾക്ക് അവർ അടിപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ചരിത്ര സന്ദർഭത്തിലാണ് നാം ജീവിക്കുന്നത്. ഇവിടെ നേരത്തെ പറഞ്ഞൊരു അർദ്ധ മനുഷ്യന്റെ പ്രശ്നമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു അർദ്ധ മനുഷ്യന്റെ പ്രശ്നം. കോളനി നാടുകളിൽ ആളുകൾ ഒരു കാലത്ത് അർദ്ധ മനുഷ്യരായിരുന്നു. കറുത്ത വർഗ്ഗക്കാർ അർദ്ധ മനുഷ്യരായിരുന്നു. ജൂതന്മാർ അർദ്ധ മനുഷ്യരായിരുന്നു. ഇപ്പോൾ മുസ്ലിങ്ങൾ അർദ്ധ മനുഷ്യരാണ്. അവർക്ക് സംസ്കാരമില്ല. അവർക്ക് യൂറോപ്പിന്റെ മാന്യതയറിയില്ല. അവർ 1400 വർഷങ്ങൾക്ക് മുമ്പുള്ള നിയമങ്ങൾ കൊണ്ടു നടക്കുന്നു. അതുകൊണ്ട് അവരെ പരിഹസിക്കാം. അതുകൊണ്ട് അവരെ അപഹസിക്കാം. അതുകൊണ്ട് അവരെ തെറി പറയാം. അത് കുറ്റകൃത്യമാകുന്നില്ല. ഇതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നബി നിന്നാശ്രമങ്ങൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മേലങ്കി ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചു നോക്ക്, എന്താണ് പ്രവാചകനെ തെറി പറയുക എന്ന പേരിൽ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഗോണ്ടനാമോ തടവറയിൽ അവിടെ തടവിലാക്കപ്പെട്ട മുസ്ലിം തടവുകാരോട് അവിടെയുണ്ടായിരുന്ന അമേരിക്കൻ പട്ടാളക്കാരൻ ആവശ്യപ്പെടുന്നത് പരിശുദ്ധ ഖുർആനിന്റെ കോപ്പികളിലേക്ക് മൂത്രമൊഴിക്കാനാണ്. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പട്ടികയിലാണ് ചേർക്കപ്പെടുന്നത്. ടെറി ജോൺസ് എന്ന് പറയുന്ന ക്രൈസ്തവ പുരോഹിതൻ, അദ്ദേഹം 2010 സെപ്റ്റംബർ 11 അമേരിക്കക്കാരോട് ആഹ്വാനം ചെയ്തത് പരസ്യമായി ഖുർആൻ കത്തിക്കാനാണ്. അദ്ദേഹം തന്നെ മറ്റൊരു ദിവസം അമേരിക്കക്കാരോട് ആവശ്യപ്പെട്ടത് എല്ലാവരും കൂടി കടന്നു വന്നുകൊണ്ട് പരിശുദ്ധ ഖുർആനിനെ ജനകീയ വിചാരണക്ക് വിധേയമാക്കി ആ പരിശുദ്ധ ഖുർആനിനെ കഷ്ണം കഷ്ണമാക്കി കീറിക്കളഞ്ഞ് വെള്ളത്തിലൊഴുക്കാനാണ്, അല്ലെങ്കിൽ മറ്റു രീതിയിൽ അപമാനിക്കാനാണ്. നമ്മൾ ആലോചിച്ചു നോക്ക്, ഏറ്റവും ഒടുവിലായി കടന്നു വന്ന, ഒരുപക്ഷെ ഈ ഫിലിമിന് ശേഷം കടന്നു വന്ന സംഭവം നമുക്കെല്ലാം അറിയാം. ചാർലി ഹെബ്ദോ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഫ്രഞ്ച് കാർട്ടൂൺ പത്രം. ഈ ഫ്രഞ്ച് പത്രം ഒരു ഹാസ്യ പ്രസിദ്ധീകരണമാണ്. വെറുതെ ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി കാർട്ടൂണുകൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു പത്രം. ഈ പത്രം കഴിഞ്ഞയാഴ്ച ഈ സിനിമ ഇക്കണ്ട വിവാദങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയ ശേഷം അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാർട്ടൂണുകൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അറിയുമോ നിങ്ങൾക്ക്, ഒരു മുസ്ലിമിന് കണ്ടു നിൽക്കാൻ കഴിയാത്ത വിധം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നഗ്നനായി ചിത്രീകരിക്കുന്ന കാർട്ടൂൺ. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ഇതിൽ എന്ത് ധൈഷണികതയാണുള്ളത്? ഇതിലെന്ത് ക്രിയാത്മകമായ വിമർശനമാണുള്ളത്? ഇതിലെന്ത് തരം ചോദ്യമാണുള്ളത്? ഇതിലെന്ത് തരം പ്രശ്നവൽക്കരണമാണുള്ളത്? ഒന്നുമില്ല. ഇതിലെന്തെങ്കിലും ആശയപരമായ വിയോജിപ്പില്ല. നിങ്ങൾക്കറിയുമോ, ഈ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചിട്ട് എന്തിനാണ് നിങ്ങൾ അത്തരം ഒരു കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചത് എന്ന ചോദ്യത്തിന് ഈ ചാർലി ഹെബ്ദോ എന്ന് പറയുന്ന പത്രത്തിന്റെ പത്രാധിപർ നൽകിയ മറുപടി വെറുതെ ചിരിക്കാൻ. ആളുകൾ ചിരിക്കട്ടെ. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചിത്രമെന്ന പേരിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്ന നഗ്ന ശരീരം കണ്ട് ആളുകൾ ചിരിക്കട്ടെ. സാഡിസം മനഃശാസ്ത്രപരമായ രോഗമാണ്. മറ്റുള്ളവരുടെ വേദന കണ്ട് ആനന്ദിക്കുന്ന രോഗം. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ആരാണ് പ്രവാചകൻ? ആരാണ് ഈ നാലാംകിട പത്രാധിപർ? ജനങ്ങളുടെ വികാരങ്ങൾ വെറുതെ അവരെ കിളിപ്പെടുത്തി കാശുണ്ടാക്കുന്ന ഈ നാലാംകിട പത്രാധിപർ ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകം കണ്ട ഏറ്റവും നല്ല മനുഷ്യൻ, ഏറ്റവും ഉന്നതമായ സ്വഭാവ ഗുണങ്ങളുടെ ഉടമ, സകല ജന്തുജീവജാലങ്ങൾക്കും കാരുണ്യമായി അയക്കപ്പെട്ട അന്തിമ പ്രവാചകൻ, സത്യവും ശാന്തിയും നീതിയും മുറുകെ പിടിച്ച പ്രവാചകൻ, ജീവിതത്തിൽ ഒരു പുഴുക്കുത്തു പോലും ആർക്കും ആരോപിക്കാൻ കഴിയാത്ത പ്രവാചകൻ, കുടുംബരംഗത്ത്, ലൈംഗിക രംഗത്ത്, ഭാര്യമാരോടുള്ള ഇടപാടിന്റെ രംഗത്ത്, യുദ്ധത്തിന്റെ രംഗത്ത്, രാഷ്ട്രഭരണ രംഗത്ത്, വ്യക്തികളുമായുള്ള ഇടപാടിന്റെ രംഗത്ത് ഉജ്ജ്വലമായ, വിശുദ്ധമായ, സ്ഫടിക സമാനമായ, ചരിത്രത്തിൽ തുല്യതയില്ലാത്തൊരു മാതൃക വിഷയം അവശേഷിപ്പിച്ചുകൊണ്ട് കടന്നുപോയ ലോകത്തെ 1.5 കോടിയിലധികം വരുന്ന മനുഷ്യരുടെ ജീവിതത്തെ ഇന്നും സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന, അവരെല്ലാവരും സ്വന്തം ജീവനക്കാളേറെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന മഹാനായൊരു വ്യക്തിത്വത്തിന്റെ പേരിൽ നഗ്നമായൊരു ചിത്രം വരച്ച് ആ ചിത്രം ജനങ്ങൾക്ക് മുന്നിൽ പ്രസിദ്ധീകരിച്ച് ചിരിക്കണം പോലും ഇയാളുടെ പത്രം വായിക്കുന്നു.
നടക്കുന്നവർക്ക്. ഇവിടെയാണ് പറഞ്ഞത് അർദ്ധ മനുഷ്യന്റെ പ്രശ്നം. മുസ്ലിങ്ങൾക്കുള്ള വേദന യൂറോപ്പ് ഒരു വേദനയായി മനസ്സിലാക്കുന്നില്ല. അവർക്കത് മനസ്സിലാകാഞ്ഞിട്ടല്ല, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ന്യായം പറയുന്നവർ മുസ്ലിങ്ങളുടെ വേദന മനസ്സിലാക്കാഞ്ഞിട്ടാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ തെറ്റിദ്ധരിക്കുന്നതാണ് യഥാർത്ഥത്തിൽ യൂറോപ്പിന്റെ രാഷ്ട്രീയം അറിയാത്തത് കൊണ്ട് നമുക്ക് വന്നു ചേരുന്ന വലിയൊരു ദുരന്തം. നമ്മൾ ആലോചിക്കണം, ഇത് ഏതെങ്കിലും അർത്ഥത്തിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കണക്കിൽപ്പെടുത്തേണ്ട ദൈശനികമായ ഒരു ആവിഷ്കാരമാണ് എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഏറ്റവും ഒടുവിൽ ഇന്ത്യയുടെ ബഹുമാനനായ രാഷ്ട്രപതി, അദ്ദേഹം ഈ സംഭവങ്ങളെ ശക്തമായി അപലപിച്ചു എന്ന് നമുക്കറിയാം. ബഹുമാനരായ പല ക്രൈസ്തവ പണ്ഡിതന്മാരും ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ശക്തമായ ഭാഷയിൽ തന്നെ ഈ പ്രവർത്തനങ്ങൾ അധിക്ഷേപിച്ചു, അപലപിച്ചു എന്ന് നമുക്കറിയാം. ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഇതല്ല വിമർശനത്തിന്റെ രീതി, ഇതല്ല മതപ്രബോധനത്തിന്റെ രീതി എന്ന ശക്തമായ സ്വരങ്ങൾ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഉണ്ടായത് അതുകൊണ്ടാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ന്യായം പറയുന്നവർ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ന്യായം പറയുന്നവർക്ക് ഇത് അതിന്റെ ഗണത്തിൽ പെടുത്തേണ്ടതല്ല എന്നും ഇത് കേവലമായ തെറിവിളിയാണ് എന്നും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നും, ഇത്തരമൊരു പ്രവർത്തനം വഴി യൂറോപ്പിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾ അവർ വംശീയമായി അധിക്ഷേപിക്കപ്പെടുകയാണ് ചെയ്യുന്നത് എന്നും, അവരുടെ എല്ലാം മനസ്സുകൾ ആഴത്തിൽ വേദനിക്കുന്നു എന്നും, അത്തരത്തിലുള്ള വേദന ഒരു പൗരൻ എന്ന അർത്ഥത്തിൽ അവരുടെ അടിസ്ഥാനപരമായ മനുഷ്യാവകാശങ്ങളുടെ ലംഘനമാണ് എന്നും, ആ മനുഷ്യാവകാശങ്ങളുടെ ലംഘനം വഴിയുള്ള ഈ മനോവേദനയോട് പ്രതിരോധിക്കാൻ അവർക്ക് അവകാശമുണ്ട് എന്നും അറിയാത്തത് കൊണ്ടല്ല ഇവരാരും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കഥകൾ പറയുന്നത്. അല്ലെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വലിയ അപ്പോസ്തലനായി ലോകത്ത് കടന്നു വന്നയാളാണ് സൽമാൻ റുഷ്ദി. 1988 അദ്ദേഹം പ്രസിദ്ധീകരിച്ച സാത്താനിക് വേഴ്സസ് എന്ന പുസ്തകം, ആ പുസ്തകത്തിന് നേരെ ഖുമൈനി നൽകിയ വിവേകശൂന്യമായ ഫത്വയെക്കുറിച്ച് നമുക്കറിയാം, അതിലേക്കല്ല ഞാൻ പ്രവേശിക്കുന്നത്. പക്ഷേ ഇസ്ലാമിനെ നിന്ദിക്കുക എന്നത്, പ്രവാചകനെ തെറിവിളിക്കുക എന്നത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഒരു വ്യഭിചാര പുത്രനായി അവതരിപ്പിക്കുക എന്നത്, പ്രവാചക പത്നിമാരെ വേശ്യകളായി ചിത്രീകരിക്കുക എന്നത് തൻ്റെ ഒരു അവകാശമായി വിശദീകരിച്ച വ്യക്തിയാണ് സൽമാൻ റുഷ്ദി. പുതിയ വിശേഷം കേൾക്കണോ നിങ്ങൾക്ക്? സൽമാൻ റുഷ്ദി, ഏറ്റവും ഒടുവിലായി എഴുതപ്പെട്ടിരിക്കുന്ന പുസ്തകം പുറത്തിറങ്ങാൻ പോവുകയാണ്, അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിതാനുഭവങ്ങൾ. ഖുമൈനിയുടെ ഫത്വ നിലനിന്ന കാലഘട്ടത്തിൽ അദ്ദേഹം അനുഭവിച്ച പ്രയാസങ്ങളെക്കുറിച്ചും ഒളിവ് ജീവിതത്തിൽ അദ്ദേഹം നേരിടേണ്ടി വന്ന യാതനകളെക്കുറിച്ചും വിശദീകരിച്ചുകൊണ്ടുള്ള പുസ്തകമാണ് സൽമാൻ റുഷ്ദിയുടെ പുസ്തകം. പക്ഷെ തമാശയതല്ല, സൽമാൻ റുഷ്ദിയുടെ സമ്മതത്തോടുകൂടി ഈ പുസ്തകത്തിന്റെ പ്രസാധകർ യൂറോപ്പിലെ പുസ്തക നിരൂപകർക്ക് മുഴുവൻ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു. ആരും ഈ പുസ്തകത്തെക്കുറിച്ച് നിരൂപണങ്ങൾ എഴുതരുത്, എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഇന്റർനെറ്റിലൂടെ ലക്ഷക്കണക്കിന് ബുക്കിംഗുകൾ ഈ പുസ്തകത്തിന് വന്നു ചേർന്നിരിക്കുന്നു. നിങ്ങൾ ഈ പുസ്തകം വായിച്ച്, ഈ പുസ്തകത്തെ വിമർശനാത്മകമായി അവലോകനം ചെയ്ത് ഇത് നിലവാരമില്ലാത്തൊരു പുസ്തകമാണ് എന്ന് പറയുന്നതോടുകൂടി ഈ ബുക്കിംഗുകൾ മുഴുവൻ ഞങ്ങൾക്ക് നഷ്ടപ്പെടും, ആരും പുസ്തകം വാങ്ങാൻ സന്നദ്ധമാകാതിരിക്കും. ആലോചിച്ചു നോക്കണം, നമ്മൾ ലോകത്തിലെ ലക്ഷക്കണക്കിന് ആളുകളെ വഞ്ചിക്കുന്നു, അവർക്ക് പുസ്തകത്തിന്റെ ഉള്ളടക്കം എന്താണ് എന്ന് അറിയാനുള്ള അവകാശം നൽകാതിരിക്കുന്നു. അത്തരത്തിലുള്ള അവകാശം വഴി അവർ തന്റെ പുസ്തകം വാങ്ങാതിരിക്കുമെന്ന് ഭയപ്പെടുന്നു. അങ്ങനെ പ്രസാധകർക്ക് ഭീമമായ നഷ്ടമുണ്ടാകും. ആ നഷ്ടം സംഭവിക്കാതിരിക്കാൻ വേണ്ടി യൂറോപ്പിലെ പുസ്തക നിരൂപകരുടെ മുഴുവൻ വായ മൂടിക്കെട്ടാൻ ലോകത്തിലെ പുസ്തക വ്യവസായത്തിന്റെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. അല്ലെങ്കിലും ഡെൻമാർക്കിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കാർട്ടൂണുകൾ പ്രസിദ്ധീകരിച്ച ജില്ലാൻസ് പോസ്റ്റൻ പത്രം അവർക്ക് അതിനു മുമ്പേ അയച്ചു കിട്ടിയ യേശുക്രിസ്തുവിന്റെ ഒരു കാരിക്കേച്ചർ പ്രസിദ്ധീകരിക്കാതെ തിരിച്ചയക്കുകയാണ് ചെയ്തത് എന്ന് നമുക്കറിയാം. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നവർ ക്രിസ്തു യേശുവിന്റെ കാർട്ടൂൺ പ്രസിദ്ധീകരിക്കാം എന്ന് നമുക്കാർക്കും അഭിപ്രായമില്ല. ആരെങ്കിലും ക്രിസ്തു യേശുവിന്റെ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചാൽ പടച്ച തമ്പുരാന്റെ പ്രവാചകനായി ഭൂമിയിലേക്ക് കടന്നു വന്ന മഹാനായ ദൈവദൂതനെ അവഹേളിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ഞാനിതാ പറയുന്നു, ഇത് ക്രിസ്ത്യൻ സഹോദരങ്ങളോടൊപ്പം അതിനെതിരെ പ്രതിഷേധിക്കാൻ മുസ്ലിങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ഇവിടെ ഈ കാരിക്കേച്ചർ ഇവർ തിരിച്ചയക്കുന്നു. എന്തുകൊണ്ട്? ക്രിസ്തു യേശു അത്തരക്കാരനല്ല എന്നവർക്കറിയാം.
അദ്ദേഹം അവഹേളിക്കപ്പെടാൻ പാടില്ല എന്ന് അവർക്കറിയാം. ഇത് ദൈക്ഷണികമായൊരു വിമർശനമല്ല എന്ന് അവർക്കറിയാം. ഇത് ക്രിസ്ത്യാനികളെ മാനസികമായി വേദനിപ്പിക്കുമെന്ന് അവർക്കറിയാം. മനുഷ്യരെ മുഴുവൻ വേദനിപ്പിക്കുമെന്നറിയാം. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ മുസ്ലിങ്ങളാണ്, അവർ പാശ്ചാത്യ സംസ്കാരത്തിന്റെ വക്താക്കളാണ്, അവർ അർദ്ധ മനുഷ്യരാണ്, അവകാശങ്ങളില്ലാത്തവരാണ്, അവകാശങ്ങളില്ലാത്തവർ. സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ ഈ ഒരു യൂറോ കേന്ദ്രീകൃതമായ അഹങ്കാരത്തിന്റെ, മുസ്ലിങ്ങളെ പൂർണ്ണ മനുഷ്യരായി കാണാത്തതിൻ്റെ പ്രശ്നമാണ് ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ മുഴുവൻ പ്രതിഫലിക്കുന്നത് എന്നാണ് പ്രശ്നങ്ങളെ വസ്തുനിഷ്ഠമായി അവലോകനം ചെയ്യുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതുവരെ എന്ന് ചോദിച്ചാൽ, മതപരമായ വ്യക്തിത്വങ്ങളെ നമ്മൾ വെറുതെ വിടുക, മതപരമായ വ്യക്തിത്വങ്ങളെ മുഴുവൻ നമ്മൾ വെറുതെ വിടുക, വെറുതെ കേവലം രാഷ്ട്രീയമായ കാർട്ടൂണുകൾ പോലും രാഷ്ട്രീയമായ വിമർശനങ്ങൾ പോലും പലപ്പോഴും സഹിക്കാത്തവരാണ് യൂറോപ്പിൽ ഉള്ള ഈ എൻലൈറ്റ്മെന്റിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന ബുദ്ധിജീവികൾ എന്നതാണ് സത്യം. ഏരിയൽ ഷാരോണിന് ഫലസ്തീനി പൈതങ്ങളെ കൊന്നു തിന്നുന്ന ഒരു ഭീകരനായി ചിത്രീകരിക്കുന്ന കാർട്ടൂൺ, തികച്ചും രാഷ്ട്രീയമായൊരു കാർട്ടൂൺ, ആ കാർട്ടൂൺ പ്രസിദ്ധീകരിക്കാൻ കഴിയില്ല എന്ന് തിരിച്ചയച്ച എന്ന് പറഞ്ഞ് തിരിച്ചയച്ച ഫ്രഞ്ച് പത്രമാണ് യഥാർത്ഥത്തിൽ ഡൈവൽറ്റ്. ഈ ഡൈവൽറ്റ് എന്ന പത്രം യഥാർത്ഥത്തിൽ പ്രവാചകനെ സംബന്ധിച്ച കാർട്ടൂണുകൾ പ്രസിദ്ധീകരിക്കപ്പെട്ട സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുന്ന കാർട്ടൂണുകൾ പ്രസിദ്ധീകരിക്കാൻ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭൂമികയിൽ നിന്നുകൊണ്ട് എല്ലാവർക്കും അവകാശമുണ്ട് എന്ന് വാദിച്ച പത്രമായിരുന്നു. ഡേവിഡ് ഇർവിംഗ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് ചരിത്രകാരൻ, പ്രഗത്ഭനായ ചരിത്രകാരൻ, ആ പ്രഗത്ഭനായ ചരിത്രകാരന് ഇപ്പറയുന്ന എൻലൈറ്റ്മെന്റിന്റെ വക്താക്കളെല്ലാം കൂടി ചേർന്ന് ഓസ്ട്രിയയിലെ ഒരു കോടതിയുടെ വിധി പ്രകാരം ജയിലിലടച്ചു. എന്തിനു വേണ്ടി എന്നറിയുമോ? ഹോളോകോസ്റ്റിനെ നിരാകരിച്ച് പുസ്തകം എഴുതിയതിന്. ഹിറ്റ്ലർ എത്ര ജൂതന്മാരെ കൊന്നിട്ടുണ്ട് എന്നത് വലിയൊരു വിവാദ വിഷയമാണിന്ന്. ഹിറ്റ്ലർ ഇത്ര ജൂതന്മാരെ കൊന്നു എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള കണക്കുകൾ അതിശയോക്തി നിറഞ്ഞതാണ് എന്നും അത് സയനിസ്റ്റുകളുടെ കേവലമായ ഒരു സൃഷ്ടിയാണ് എന്നും ഇത്രയധികം ജൂതന്മാർ ഒരിക്കലും ചരിത്രത്തിൽ കൂട്ടകൊല ചെയ്യപ്പെട്ടിട്ടില്ല എന്നും എഴുതിയതിൻ്റെ പേരിൽ, അത് തെറ്റോ ശരിയോ ആകട്ടെ, പക്ഷെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വലിയ വിശാലമായ വീക്ഷണം അവകാശപ്പെടുന്നവർ അത്തരമൊരു പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ ഒരു ചരിത്രകാരനെ ജയിലിലടച്ചു എന്ന് പറയുമ്പോൾ ഇവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന അവകാശവാദം എത്രത്തോളം വസ്തുനിഷ്ഠമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യമല്ല പ്രശ്നം, ആവിഷ്കാര സ്വാതന്ത്ര്യമല്ല പ്രശ്നം. ഒന്നുകൂടി നാം കേൾക്കുക അവസാനത്തെ വാർത്ത. അമേരിക്കയിലെ ഭൂഗർഭ മെട്രോ കടന്നുപോകുന്ന സ്ഥലങ്ങളിൽ മുഴുവൻ ഇനി പരസ്യ ബോർഡുകൾ പൊങ്ങാൻ പോവുകയാണ്. അവിടുത്തെ കോടതിയുടെ വിധി നേടിയ ശേഷം അവിടെയുള്ള ഒരു വലതുപക്ഷ ക്രൈസ്തവ ഗ്രൂപ്പ് അവിടെ മുഴുവൻ പരസ്യങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. പരസ്യങ്ങൾ മറ്റൊന്നുമല്ല, സപ്പോർട്ട് ഇസ്രായേൽ, ഡിഫീറ്റ് ജിഹാദ്. സപ്പോർട്ട് ഇസ്രായേൽ, ഡിഫീറ്റ് ജിഹാദ്. മാനവികതയും അപരിഷ്കൃതത്വവും തമ്മിലുള്ള ഏതുതരം പോരാട്ടത്തിലും മാനവികതയുടെ പക്ഷത്ത് നിൽക്കാൻ നാം ബാധ്യസ്ഥരാണ്. ഈ ബോർഡ് സ്ഥാപിച്ച സംഘടനയുടെ പേര് ഇന്റർനാഷണൽ ഫ്രീഡം ഡിഫൻസ് ഇനീഷ്യേറ്റീവ് എന്നാണ്. നമ്മൾ മനസ്സിലാക്കണമത് ഇന്റർനാഷണൽ ഫ്രീഡം ഡിഫൻസ് ഇനീഷ്യേറ്റീവ് സ്വാതന്ത്ര്യം സംരക്ഷിക്കാനുള്ള സംഘടനയാണ് പോലും. ആലോചിച്ചു നോക്ക്, ഒരു ജനവിഭാഗത്തിന്റെ ഭൂപ്രദേശത്തേക്ക് അന്യായമായി കടന്നു ചെന്നുകൊണ്ട് അവർ ചെയ്തതല്ലാത്തൊരു തെറ്റിന്റെ പേരിൽ അവരിൽ നിന്നൊരു ഭൂപ്രദേശം ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുത്ത ശേഷം അവിടെയൊരു രാഷ്ട്രം അവരുടെ നെഞ്ചിൽ കയറി സ്ഥാപിച്ച ശേഷം അവിടെയുള്ള പാവപ്പെട്ട മനുഷ്യരെ അഭയാർത്ഥികളാക്കിയ ശേഷം അവരുടെ വീടുകൾ ബുൾഡോസറുകൾ കൊണ്ട് പോയി തച്ചു തകർക്കുന്ന ഭീകരന്മാരായ ഇസ്രായേലി വംശീയവാദികളെ അവരെ പ്രതിരോധിക്കുന്നവർ, അവരെ ന്യായീകരിക്കുന്നവർ, അവർക്ക് വേണ്ടി ബോർഡുകൾ സ്ഥാപിക്കുന്നവർ, അവരാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വാചാലരാകുന്നത്. അല്ലെങ്കിലും ഈ സംഘടനയെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ കേട്ടാൽ നമ്മളൊക്കെ മൂക്കത്ത് വിരൽ വെച്ചു പോകും. ഈ സംഘടന ഈ ബോർഡ് സ്ഥാപിച്ച സംഘടന ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കോടതിയിൽ പോയത് എന്തിനായിരുന്നു എന്നറിയുമോ? വാഷിങ്ടൺ ഡി സിയിൽ ഒരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിൽ ഒരു എക്സിബിഷൻ ഉണ്ട്. ആ എക്സിബിഷനിൽ ഏതോ മുസ്ലിം സംഘടന ഒരു എക്സിബിറ്റ് വെച്ചിരുന്നു, ഒരു ബോർഡ് വെച്ചിരുന്നു. ആ ബോർഡിലുള്ളത് എന്താണ് എന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങൾ ശാസ്ത്രപുരോഗതിക്ക് നൽകിയ സംഭാവനകളാണ്. മുസ്ലിങ്ങൾ ഇസ്ലാമിക നാഗരികതയുടെ സുവർണകാലത്ത് ശാസ്ത്രത്തിന് നൽകിയ സംഭാവനകൾ വിശദീകരിക്കുകയും മുസ്ലിം ശാസ്ത്രജ്ഞന്മാരുടെ പട്ടിക നിരത്തുകയും അവരുടെ കണ്ടുപിടുത്തങ്ങളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ഈ കണ്ടുപിടുത്തങ്ങളിൽ നിന്നാണ്, അവരുടെ സൈദ്ധാന്തികമായ ഗവേഷണങ്ങളിൽ നിന്നാണ് യഥാർത്ഥത്തിൽ യൂറോപ്പ് ശാസ്ത്രത്തിൻ്റെ അടിത്തറകൾ സ്വായത്തമാക്കിയത് എന്ന് വ്യക്തമാക്കുകയും
ആ അർത്ഥത്തിൽ യൂറോപ്പും അമേരിക്കയും മുസ്ലിം ലോകത്തോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് സമർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു എക്സിബിറ്റ് വാഷിംഗ്ടൺ ഡി സിയിലെ മ്യൂസിയത്തിൽ ഒരു മുസ്ലിം സംഘടന സ്ഥാപിച്ചിരുന്നു. ഈ സംഘടന കോടതിയിൽ പോയത് ഈ എക്സിബിറ്റ് എടുത്ത് ഒഴിവാക്കണം എന്ന് കോടതിയോട് ആവശ്യപ്പെടാനാണ്. ഫ്രീഡം ഡിഫൻസ് ഇനീഷ്യേറ്റീവ് എന്ന പേരിൽ രൂപീകരിക്കപ്പെട്ട സംഘടന കോടതിയിൽ പോയത് ആരെയും ആക്ഷേപിക്കാത്ത, ആരെയും നിന്ദിക്കാത്ത, ഒരു മനുഷ്യരെയും തെറിവിളിക്കാത്ത, കേവലം ഒരു ചരിത്ര വസ്തുത ആലോകർക്ക് മുന്നിൽ സമർപ്പിക്കുക മാത്രം ചെയ്യുന്ന ഒരു എക്സിബിറ്റ് ഈ മ്യൂസിയത്തിൽ നിന്ന് എടുത്തു മാറ്റണം. അതിൻ്റെ ന്യായമാണ് രസകരം. നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് അപകർഷത വളരുകയും മുസ്ലിങ്ങളുടെ സംസ്കാരം നല്ലതാണ് എന്ന തെറ്റുധാരണ അവരിൽ വേരുറക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്താൽ അത് അപകടകരമാണ് എന്നതാണ് ന്യായം. ഇത് ചരിത്രപരമായ അബദ്ധമാണ് എന്നതുപോലുമല്ല, ഇങ്ങനെയൊരു സംഭവമില്ല എന്നതുപോലുമല്ല, മുസ്ലിങ്ങൾ അങ്ങനെ സംഭാവന നൽകിയിട്ടില്ല എന്നുപോലുമല്ല വാദം. നമ്മുടെ കുട്ടികളെ നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് അകറ്റുമെന്നതാണ് വാദം. ഇത്ര വലിയ സാംസ്കാരിക അസഹിഷ്ണുതയുള്ള തികഞ്ഞ വംശീയവാദികളാണ്. കേവലമായ വൈജ്ഞാനികമായ ഒരു സംവാദം പോലും സഹിക്കാത്തവരാണ് യഥാർത്ഥത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വലിയ അപ്പോസ്തരന്മാരായി ലോകത്ത് രംഗത്ത് വരുന്നത്. അല്ലെങ്കിലും വിനീതമായി ചോദിക്കട്ടെ, ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വലിയ ബാനർ പിടിക്കുന്നവർ, വലിയ കൊടി പിടിക്കുന്നവർ അമേരിക്കയെ, ബ്രിട്ടന്, ഫ്രാൻസിന് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ, ലിബറൽ ജനാധിപത്യത്തിന്റെ, മനുഷ്യാവകാശങ്ങളുടെ വലിയ കേന്ദ്രങ്ങളായി അവതരിപ്പിക്കുന്നവർ എന്തുകൊണ്ടാണ് ജീൻസ് ധരിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഫ്രാൻസിൽ, ടോപ്പ് ധരിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഫ്രാൻസിൽ, ടീഷർട്ട് ധരിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഫ്രാൻസിൽ, എന്തും ധരിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഫ്രാൻസിൽ, ഒന്നും ധരിക്കാതിരിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഫ്രാൻസിൽ ഹിജാബ് ധരിക്കുന്നത് മാത്രം ഒരു കുറ്റകൃത്യമായ സമയത്ത് ഈ സ്വാതന്ത്ര്യത്തിന്റെ വക്താക്കൾ എവിടെയായിരുന്നു? ഈ സ്വാതന്ത്ര്യത്തിന്റെ വക്താക്കൾ എവിടെയായിരുന്നു? ഏത് തരം കെട്ടിടവും നിർമ്മിക്കാൻ സ്വാതന്ത്ര്യമുള്ള സ്വിറ്റ്സർലൻഡിൽ, ഏത് തരം കെട്ടിടവും നിർമ്മിക്കാൻ സ്വാതന്ത്ര്യമുള്ള സ്വിറ്റ്സർലൻഡിൽ പള്ളി മിനാരങ്ങൾ നിരോധിക്കപ്പെട്ട സമയത്ത് ഈ സ്വാതന്ത്ര്യത്തിന്റെ വക്താക്കൾ എവിടെയായിരുന്നു? ഏത് തരം രാഷ്ട്രീയ വീക്ഷണവും മതവീക്ഷണവും ഉയർത്തിപ്പിടിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടി വാചാലരാകുന്ന ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വക്താക്കൾ ലിബറൽ ഡെമോക്രസി എന്ന രാഷ്ട്രീയ വീക്ഷണം സ്വീകരിച്ചില്ല എന്ന ഒരൊറ്റ കുറ്റകൃത്യത്തിന്റെ പേരിൽ ലോകത്തെ വ്യത്യസ്ത രാജ്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, അവിടേക്ക് അധിനിവേശങ്ങൾ സംഘടിപ്പിക്കുന്ന, അവിടേക്ക് യുദ്ധങ്ങൾ നടത്തുന്ന, അവിടേക്ക് ആയുധങ്ങൾ പറഞ്ഞയക്കുന്ന, അവിടെയുള്ള നിരപരാധരായ മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യുന്ന അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ സാംസ്കാരികമായ ഹുങ്കിനെ കുറിച്ച് സംസാരിക്കാൻ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ വക്താക്കളൊന്നും സന്നദ്ധമാകാത്തത് എന്തുകൊണ്ടാണ്? ചുരുക്കത്തിൽ, ആവിഷ്കാര സ്വാതന്ത്ര്യം ഏതെങ്കിലും ഒരു വ്യക്തിയോടുള്ള വിദ്വേഷം, ഒരു സമൂഹത്തോടുള്ള വിദ്വേഷം, സാംസ്കാരികമായ അസഹിഷ്ണുത, തങ്ങളുടെ സംസ്കാരം അവർ സ്വീകരിക്കാത്തതിലുള്ള പരിഭാവം, അത് തെറിവാക്കുകളിലൂടെ പറഞ്ഞു തീർക്കാനുള്ള, അവരെ വംശീയമായി അധിക്ഷേപിക്കാനുള്ള, അവർക്ക് നേരെ വെറുപ്പിന്റെ രാഷ്ട്രീയം ഉയർത്താനുള്ള അനുവാദമാണ് എന്ന് യൂറോപ്പിൽ ആരും ചിന്തിക്കുന്നില്ല. മറിച്ച് ഇവിടെ മുസ്ലിങ്ങൾ എന്ന പ്രത്യേകമായ ഒരു ജനവിഭാഗത്തിന് അത്തരം അവകാശങ്ങളില്ല എന്ന തെറ്റിദ്ധാരണയിലാണ് യഥാർത്ഥത്തിൽ പ്രശ്നത്തിന്റെ കാതൽ സ്ഥിതി ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന് നേരെയുള്ള ഇത്തരം വൃത്തികെട്ട ആക്രമണങ്ങൾ, ആ ആക്രമണങ്ങൾ ലോകത്തിന്റെ മാറുന്ന രാഷ്ട്രീയ ഘടനയെക്കുറിച്ച പുതിയ പാഠങ്ങളാണ് നമുക്ക് നൽകുന്നത് എന്നാണ്. നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രസക്തമായ പ്രശ്നം ഇതാണ്. ഇത്തരം ധാരണകൾ മതേതരത്വത്തിന് പോറലേൽപ്പിക്കുന്ന, മാനവികതയ്ക്ക് പോറലേൽപ്പിക്കുന്ന, ഒരു ജനവിഭാഗത്തെ അപ്പാടെ അന്യവൽക്കരിക്കുന്ന, അവരുടെ പ്രവാചകനെ കുടിലമായ താല്പര്യങ്ങൾക്ക് വേണ്ടി അടിസ്ഥാനരഹിതമായി നിന്ദിക്കുന്ന ഇത്തരമൊരു പ്രവണത ആഗോളവൽക്കരണത്തിന്റെ ഫലമായി, മീഡിയയുടെ ക്യാമ്പയിന്റെ ഫലമായി കേരളത്തിലേക്കടക്കം കടന്നു വന്നുകൊണ്ടിരിക്കുന്ന, കേരളത്തിലെ പൊതുസമൂഹത്തെയടക്കം സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരമൊരു ഘട്ടത്തിൽ ഏതു തരം പ്രതികരണങ്ങൾ നമുക്കിടയിൽ നിന്നുണ്ടാകണം എന്നതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. ഞാൻ പറയട്ടെ, നമ്മളിവിടെ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട വിഷയം, ഈ കാർട്ടൂണുകൾ, സിനിമകൾ, ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളെല്ലാം നടത്തിയവർ, കേരളത്തിൽ ചോദ്യപേപ്പറുകളും പുസ്തകങ്ങളും ഉണ്ടാക്കിയവർ, ഇവരെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിച്ച സമയത്ത് അവർക്കുണ്ടായിരുന്ന അടിസ്ഥാനപരമായ ലക്ഷ്യങ്ങളിലൊന്ന് തീർച്ചയായും മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കുക എന്നത് തന്നെയായിരുന്നു. ആ ലക്ഷ്യം നിറവേറ്റിക്കൊടുക്കുന്ന ആയുധങ്ങളായി മുസ്ലിം ചെറുപ്പക്കാർ മാറരുത് എന്ന അഭ്യർത്ഥനയാണ് ഇത്തരമൊരു പരിപാടിയുടെ പശ്ചാത്തലത്തിൽ അടിസ്ഥാനപരമായി നമുക്ക് സമർപ്പിക്കാനുള്ളത്. നമുക്കറിയാം ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയുള്ള സിനിമ, ഈ സിനിമ ലോകത്തൊരു ചർച്ചാ വിഷയം പോലും ആകാതിരുന്ന സമയത്ത് ലിബിയൻ നഗരമായ ബംഗാസിയിൽ 4 അമേരിക്കൻ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ വധത്തിൽ പ്രതിഷേധിച്ച പ്രതിഷേധ പ്രകടനമാണ്, വധത്തിൽ കലാശിച്ച പ്രതിഷേധ പ്രകടനമാണ് യഥാർത്ഥത്തിൽ ഈ സിനിമയെ ഇത്തരം ഒരു ചർച്ചാ വിഷയമാക്കിയതും അതിൻ്റെ ഉള്ളടക്കത്തെ ലോകത്ത് മുഴുവൻ പ്രചരിപ്പിച്ചതും എന്ന് നമുക്കറിയാം. കേരളത്തിൽ പുസ്തകവും ചോദ്യപേപ്പറും എല്ലാം ഉണ്ടായ സമയത്ത് പക്വമായി, വിചാരപരമായി, ആശയപരമായി
അതിനെ നേരിടാനുള്ള മുസ്ലിം നേതൃത്വത്തിന്റെ പരിശ്രമങ്ങളെ പരാജയപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ മറികടന്നുകൊണ്ട് സ്വയം രക്ഷക വേഷങ്ങളായി അവതരിച്ച ചില ഭീകരവാദികൾ ചോദ്യ പേപ്പർ ഉണ്ടാക്കിയ അധ്യാപകന്റെ കൈ ഇസ്ലാമിന്റെയും രാഷ്ട്രത്തിന്റെയും മര്യാദകളെ മുഴുവൻ കാറ്റിൽ പറത്തി വെട്ടി ദൂരെ എറിഞ്ഞപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമും മുസ്ലിങ്ങളും പ്രതിക്കൂട്ടിൽ നിർത്തപ്പെടുന്ന അവസ്ഥയുണ്ടായത് എന്ന് നമുക്കറിയാം. നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ഇത്തരത്തിലുള്ള നിന്ദാ പരിശ്രമങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പരിശ്രമങ്ങളുടെ അടിസ്ഥാനപരമായ ലക്ഷ്യം തന്നെ മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കലാണ് എന്നതുകൊണ്ടും ആ എങ്ങനെയാണ് നബി നിന്നയോട് പ്രതികരിക്കേണ്ടത് എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നുള്ള പാഠങ്ങളോട് സായുധമായ പ്രതികരണം യോജിക്കാത്തത് കൊണ്ടും ഈ രീതിയിലുള്ള വൈകാരികമായ കലാപങ്ങളിലേക്ക് സായുധമായ പ്രതികരണങ്ങളിലേക്ക് മുസ്ലിം ചെറുപ്പക്കാർ ഒരിക്കലും കടന്നു പോകരുത്. അവസാനിപ്പിക്കുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അദ്ദേഹം നേരിട്ട ഒന്നാമത്തെ നിന്ദ അബൂലഹബിൽ നിന്നുള്ളതായിരുന്നു എന്ന് നമുക്കറിയാം. അതിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് ഞാൻ. അബൂലഹബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിച്ച് ഏകദേശം 1.5 പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. 1.5 പതിറ്റാണ്ടുകൾ, ഈ 1.5 പതിറ്റാണ്ടുകൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അയൽവാസിയായി അദ്ദേഹത്തിന്റെ പിതൃവ്യനായി അദ്ദേഹത്തിന്റെ നാട്ടുകാരനായി അബൂലഹബ് ജീവിക്കുന്നുണ്ട്. ഈ 1.5 പതിറ്റാണ്ടുകൾക്കിടയിലൊരിക്കലും വീരശൂര പരാക്രമികളായ ഹംസ റളിയല്ലാഹു അൻഹുവിനെയും ഉമർ റളിയല്ലാഹു അൻഹുവിനെയും അലി റളിയല്ലാഹു അൻഹുവിനെയും പോലുള്ള അനുചരന്മാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുണ്ടായിട്ടും ഒരു കോടാലി കൊടുത്ത് ഒരു കൊടുവാൾ കൊടുത്ത് അബൂലഹബിനെ വകവരുത്താനുള്ള ഒരു ഉത്തരവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും നടത്തിയിട്ടില്ല. പ്രവാചകനിൽ നിന്നോ അനുചരന്മാരിൽ നിന്നോ ശാരീരികമായ ഒരു കയ്യേറ്റം പോലും അബൂലഹബിന് നേരിടേണ്ടി വന്നിട്ടില്ല. അബൂലഹബ് സ്വാഭാവികമായ രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അയൽവാസിയായും നാട്ടുകാരനായും 1.5 പതിറ്റാണ്ടുകൾ ജീവിച്ച ശേഷം മരണപ്പെടുകയാണ് ചെയ്തത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പാഠം ഇതാണ്. നബി നിന്നകരെ ശിക്ഷിക്കണമെന്നോ അവരെ കയ്യേറ്റം ചെയ്യണമെന്നോ അവരെ ആക്രമിക്കണമെന്നോ ഉള്ള ഭീകരവാദികളുടെ നിലപാട് മതവിരുദ്ധമാണ്, മനുഷ്യവിരുദ്ധമാണ്, രാഷ്ട്രവിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ്. നാം പറയുന്നത് ഇത് വംശീയമായ സാംസ്കാരികമായ അസഹിഷ്ണുതയുടെ ചില മനോതലങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന ഒരു തരം മനോരോഗമാണ്. ആ മനോരോഗം ലോകത്തുണ്ടായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച തെറ്റുധാരണകളിൽ നിന്നാണ്. ആ തെറ്റുധാരണകൾ മനുഷ്യരുടെ മനസ്സകങ്ങളിൽ നിന്ന് പറിച്ചറിയാനാണ് അവരിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച യഥാർത്ഥത്തിലുള്ള ചിത്രം അവർക്ക് പകർന്നു നൽകാനാണ് ഈ സന്ദർഭത്തിൽ മുസ്ലിം സമൂഹം സന്നദ്ധമാകേണ്ടത്. നിച്ച് ഓഫ് ട്രൂത്ത് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തുന്നതിനു വേണ്ടി മാത്രം മലയാളക്കരയിൽ ഒരുപാട് പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു. നിച്ച് ഓഫ് ട്രൂത്ത് പ്രസിദ്ധീകരിക്കുന്ന സ്നേഹ സംവാദം മാസികയിൽ വളരെ ആഴത്തിലുള്ള അക്കാദമിക നിലവാരത്തിലുള്ള പഠനങ്ങൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ സംബന്ധിച്ച് പ്രസിദ്ധീകരിച്ചു. ഞാൻ ഇവിടെ ഈ പരിപാടിയുടെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ മുസ്ലിം യുവാക്കളോട്, മുസ്ലിം ചെറുപ്പക്കാരോട്, മുസ്ലിം സംഘടനകളുടെ പ്രവർത്തകരോട്, മുസ്ലിം ബുദ്ധിജീവികളോട്, ഇവിടെ ഉള്ള ആയിരക്കണക്കിന് എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുസ്ലിം സഹോദരങ്ങളോട് ചോദിക്കാനുള്ളത് അതുമാത്രമാണ്: ഏറ്റെടുക്കാൻ സന്നദ്ധമാണോ, സഹകരിക്കാൻ സന്നദ്ധമാണോ, സഹായിക്കാൻ സന്നദ്ധമാണോ, പിന്തുടർച്ച നൽകാൻ സന്നദ്ധമാണോ? റിച്ച് ഓഫ് ട്രൂത്ത് ഈ പരിപാടികൾ നടത്തിയപ്പോഴൊക്കെ പറഞ്ഞതുപോലെ നമ്മുടെ ലോകം വേറൊരു ദിശയിലേക്ക് നീങ്ങുകയാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച തെറ്റുധാരണകൾ വ്യാപകമാവുകയാണ് എന്നും പ്രവാചകന് നേരെയുള്ള കടന്നാക്രമണങ്ങൾ അതൊരു മനോരോഗം പോലെ വർദ്ധിച്ചു വരികയാണ് എന്നും ഈ സാഹചര്യത്തിൽ നമ്മുടെ ഉത്തരവാദിത്തം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വസ്തുനിഷ്ഠമായി പഠിച്ച് ലോകത്തിനു മുന്നിൽ സമർപ്പിക്കുകയാണ് എന്നും റിച്ച് ഓഫ് ട്രൂത്ത് വളരെ ശക്തമായി ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞിരുന്നു. ഇതാ അതുപോലെ അത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അജണ്ടയിലെ മുഖ്യമായൊരു സ്ഥാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്താൻ, അദ്ദേഹത്തിനെതിരെയുള്ള വിമർശനങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടി പരിശ്രമിക്കാൻ നമ്മൾ നീക്കിവെക്കുമോ എന്നതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമതായി ഇവിടെയുള്ള പൊതുസമൂഹത്തോട് പറയാനുള്ളത് ഇത് മതേതരത്വവുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമാണ്. മതേതരത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നം, സാംസ്കാരിക വൈവിധ്യത്തോടുള്ള അസഹിഷ്ണുതയുടെ പ്രശ്നം, യൂറോപ്യൻ അഹങ്കാരത്തിൻ്റെ പ്രശ്നം, ആ അഹങ്കാരത്തിൻ്റെ ഭൂമികയിൽ നിന്നുകൊണ്ട് ഒരു ജനസമൂഹം സ്നേഹിക്കുന്ന ഒരു പ്രവാചകനെ നിന്ദ്യമായ രീതിയിൽ തെറി പറയുന്ന പ്രശ്നം, ആ പ്രശ്നത്തെ ഒരു മതേതര പൊതുസമൂഹത്തിൻ്റെ
മൊത്തമായുള്ള പ്രശ്നമെന്ന നിലക്ക് തന്നെ ഒരു ജനതയെ ഒന്നാകെ അന്യവൽക്കരിക്കാനുള്ള വളരെ നികൃഷ്ടമായൊരു പരിശ്രമം എന്ന നിലക്ക് തന്നെ ഈ പ്രശ്നത്തിൽ ശക്തമായി പ്രതിഷേധിക്കാനും ജനാധിപത്യം അതേതര മൂല്യങ്ങളെ പ്രതിരോധിക്കാനും ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ ആവർത്തിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കാനും മതേതര പ്രതിബദ്ധതയുള്ള ബുദ്ധിജീവികൾ സന്നദ്ധമാകണം എന്നതാണ് നമ്മുടെ രണ്ടാമത്തെ അപേക്ഷ. ഈ വിഷയം നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഈ വിഷയാവതരണത്തിന്റെ സമാപനം എന്ന നിലക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്, സഹോദരങ്ങളെ, റോബർട്ട് സ്പെൻസർ പറഞ്ഞ രണ്ടുമല്ല ശരി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, ചരിത്രത്തിൽ ഒരു മനുഷ്യന്റെയും ജീവിതാനുഭവങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലാത്ത വിധം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതാനുഭവങ്ങൾ വളരെ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിലുമായി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു എന്ന്, എന്ത് പറഞ്ഞു എന്ന്, എങ്ങനെ പെരുമാറിയെന്ന്, ഓരോ വിഷയത്തിലും എന്തെന്ത് പാഠങ്ങൾ പഠിപ്പിച്ചു എന്ന് വളരെ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഈ രേഖപ്പെടുത്തപ്പെട്ട ഹദീസുകളിൽ നിന്നും പരിശുദ്ധ ഖുർആനിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കാൻ ശ്രമിച്ചാൽ ഇതാ നിങ്ങൾ കുറപ്പ് തരുന്നു. നിങ്ങൾ 1000 തവണ ഏറ്റുപറയും, ലോകം കണ്ട ഏറ്റവും നല്ല മനുഷ്യൻ, ലോകം കണ്ട ഏറ്റവും നല്ല മനുഷ്യൻ, ലോകർ മുഴുവൻ മാതൃകയാക്കേണ്ട മനുഷ്യൻ, ലോകത്തേക്ക് പടച്ചതമ്പുരാൻ പറഞ്ഞയച്ച അന്തിമ പ്രവാചകൻ, എനിക്കുകൂടി വേണ്ടി പടച്ചതമ്പുരാൻ അവതരിപ്പിച്ച പ്രവാചകൻ, സൽമാൻ റുഷ്ദിക്കും തസ്ലീമാൻ അസ്രീനും സിനിമയുണ്ടാക്കിയവർക്കും കാർട്ടൂൺ വരച്ചവർക്കും ഇവർക്കെല്ലാവർക്കും വേണ്ടി അള്ളാഹു നിയോഗിച്ചയച്ച പ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവരോട് ആരോടെങ്കിലും നമുക്ക് വ്യക്തിപരമായി യാതൊരു വെറുപ്പും വിദ്വേഷവും ഇല്ല. അവരുടെ കൂടി പരലോകമോക്ഷത്തിനു വേണ്ടി പടച്ചതമ്പുരാൻ അവതരിപ്പിച്ച, പടച്ചതമ്പുരാൻ നിയോഗിച്ച, പടച്ചതമ്പുരാൻ ലോകത്തേക്ക് പറഞ്ഞയച്ച അന്തിമ പ്രവാചകനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അന്തിമ പ്രവാചകന്റെ ജീവിതത്തെ പഠിക്കുക. യൂറോപ്യന്മാർ നിങ്ങളുടെ മുഖത്ത് വെച്ച കണ്ണടകൾ, നിങ്ങളുടെ മുഖത്ത് വെച്ച് തന്ന ഔദാര്യം എന്ന നിലക്ക് വെച്ച് തന്ന കണ്ണടകൾ, ആ കണ്ണടകൾ ഊരിയെറിഞ്ഞ് ആർജവമുള്ള നേർക്കുനേരെയുള്ള പഠനങ്ങളിലൂടെ പ്രവാചകനെ സമീപിക്കുക. അങ്ങനെ സമീപിച്ചാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയായി തീരും. അതുകൊണ്ട് നിങ്ങൾക്ക് മുമ്പിൽ ഈ വിഷയം സമർപ്പിക്കുന്നു. ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ജീവിതം അതിവിശുദ്ധമായിരുന്നു എന്നും, അദ്ദേഹത്തിന് നേരെയുള്ള ആരോപണങ്ങൾ കേവലമായ അസഹിഷ്ണുതയിൽ നിന്നാണ് ഉണ്ടാകുന്നത് എന്നും, അതിനു നേരെ നാം പ്രതികരിക്കേണ്ടത് സമാധാനപരമായ മാർഗങ്ങളിലൂടെയാണ് എന്നും, അത്തരം പ്രതികരണങ്ങളിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം എന്നും, കലാപങ്ങളിലേക്ക് നാം വഴുതി മാറിക്കൂടാ എന്നുമാണ് സംക്ഷിപ്തമായി സമർപ്പിക്കപ്പെട്ടത്. ഈ വിഷയം നിങ്ങളുടെ തുറന്ന ചർച്ചയ്ക്കും സംവാദത്തിനും ചോദ്യം ചെയ്യലുകൾക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇവിടെ മഗ്‌രിബിന് ശേഷം നടക്കുന്ന ചോദ്യോത്തര സെഷനിൽ വളരെ സജീവമായി ഇടപെടുകയും ഈ ചർച്ചയെ ധന്യമാക്കുകയും ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉപസംഹരിക്കുന്നു. വാഹിർ ദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിഷയാവതരണത്തിൽ നബി നിന്ന ചരിത്രവും ഇത്തരത്തിലുള്ള വൈകൃത നടപടിക്രമങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നവരുടെ ലക്ഷ്യവും താൽപ്പര്യവും എന്തെന്നും, ഇവരുടെ എല്ലാം ആരോപണങ്ങളും ഇത്തരത്തിലുള്ള വികൃതവൽക്കരണത്തിനപ്പുറം അതിനെല്ലാം വിരുദ്ധമായ ഏറ്റവും ഉന്നതമായ മാതൃകായോഗ്യമായ വ്യക്തിത്വമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നും, ഇത്തരത്തിലുള്ള തെറിവിളികളും ആക്ഷേപങ്ങളും എല്ലാം ഉണ്ടാകുമ്പോൾ പ്രവാചക മുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്നൊരു മുസ്ലിം സ്വീകരിക്കേണ്ട സമീപനങ്ങളും നടപടിക്രമങ്ങളും എന്താകണമെന്നും വളരെ കൃത്യമായി ഇവിടെ വിശദീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി ഇൻഷാ അല്ലാ ഇവിടെ വിശദീകരിക്കപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട തുറന്ന സംവാദമാണ് നടക്കാൻ പോകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടാവാം, പ്രവാചകന്റെ ചില നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉണ്ടാവാം, തെറ്റുദ്ധാരണകൾ ഉണ്ടാവാം. ഇതെല്ലാം തുറന്ന് ചോദിക്കാനും ചർച്ച ചെയ്യുവാനുമുള്ള അവസരം ഇവിടെ തുറക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരത്തെ സൃഷ്ടിപരമായി ഉപയോഗപ്പെടുത്തണമേ എന്ന് താല്പര്യപ്പെട്ടുകൊണ്ട്
ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം നൽകുകയാണ്. ചോദ്യം ചോദിക്കുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേരും അദ്ദേഹം എന്താണ് ചെയ്യുന്നത് എന്നും പറഞ്ഞാൽ വളരെ ഉപകരിക്കും. വളരെ സംക്ഷിപ്തമായി ചോദ്യങ്ങൾ ചോദിക്കുക. ഒരേ സമയം ഒരൊറ്റ ചോദ്യം മാത്രം ചോദിക്കുക. അതിനുശേഷം ആ മറുപടിക്ക് ശേഷം വല്ല ഉപചോദ്യവും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് അവസരമുണ്ടായിരിക്കും. പിന്നെ അടുത്ത ആൾക്കാണ് ചോദ്യത്തിനുള്ള അവസരം കൊടുക്കുക. അങ്ങനെ എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോവുക? ഒരുപാട് ചോദ്യങ്ങൾ ഒരാൾക്ക് തന്നെ ചോദിക്കാനുണ്ടാവും. പക്ഷേ ഒരുപാട് സഹോദരങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ളത് കൊണ്ട് തന്നെ ഓരോ എല്ലാവരെയും പരിഗണിക്കാൻ കഴിയില്ല. ഒരാളെ തന്നെ അയാളുടെ മുഴുവൻ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്നതും ശരിയല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സമയം വളരെ കുറച്ചാണ്. എങ്കിലും നിശ്ചയിക്കപ്പെട്ട സമയ പരിധിക്കകത്ത് നിന്നുകൊണ്ട് പരമാവധി നമുക്ക് ചർച്ച ചെയ്യാം, തുറന്ന് സംവദിക്കാം, അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ചോദ്യം ചോദിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇവിടെ ഫ്രണ്ടിൽ ഈ നടന്നു പോകുന്ന വഴിയിൽ ചെയറിട്ടിട്ടുണ്ട്, അവിടെ വന്നിരിക്കാവുന്നതാണ്. നമ്മുടെ സഹപ്രവർത്തകരുടെ കയ്യിൽ മൈക്കുണ്ട്, ഉപയോഗപ്പെടുത്തുക എന്ന് പ്രത്യേകം ഉണർത്താം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. എൻ്റെ പേര് അബ്ദുറഹീം. ഞാനൊരു ബുക്ക് സ്റ്റാൾ നടത്തുക. എൻ്റെ ചോദ്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എത്രമാത്രം സ്നേഹം പ്രകടിപ്പിക്കണം? റസൂലിൻ്റെ പേര് കേൾക്കുമ്പോൾ സലാത്ത് ചെല്ലുന്നത് അത് ബിദഅത്താണോ? ഖുർആനിൽ ഇന്നല്ലാഹു വമലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, അതിൻ്റെ തഫ്സീറും ഒന്ന് വിവരിച്ചിരുന്നാൽ നന്നായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മാഇൻ. അമ്മാ ബഅദ്. ബഹുമാനനായ സഹോദരൻ അബ്ദുറഹീം ചോദിച്ചിട്ടുള്ളത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുന്നതിനെ സംബന്ധിച്ചും അദ്ദേഹത്തെ എത്രമാത്രം സ്നേഹിക്കണം എന്നതിനെ സംബന്ധിച്ചുമെല്ലാമാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവനേക്കാൾ ഉപരിയായി സ്നേഹിക്കണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്നുള്ളതാണ് ഇസ്ലാം അവനെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് പറഞ്ഞത്, പ്രവാചകരെ, എൻ്റെ ശരീരത്തെ കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അങ്ങയെയാണ് എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകി, അങ്ങനെയല്ല, മറിച്ച് ഒരാൾ പൂർണ്ണമായും വിശ്വാസിയായി മാറുന്നത് തൻ്റെ ജീവനേക്കാൾ ഉപരിയായി, മറ്റുള്ളതിനേക്കാളെല്ലാം ഉപരിയായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിനെയും പ്രവാചകനെയും സ്നേഹിക്കുമ്പോഴാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള വിശദീകരണങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടേറെ വചനങ്ങളിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സംശയമില്ലാതെ മനസ്സിലാക്കാൻ കഴിയുന്ന സത്യമാണ്, അവൻ്റെ ജീവനേക്കാൾ ഉപരിയായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണമെന്നത്. ആ സ്നേഹപ്രകടനങ്ങൾ, സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് ഏത് രൂപത്തിലാണ് എന്നതും വളരെ കൃത്യമായി തന്നെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. പ്രസ്തുത വചനങ്ങളെ വിശദീകരിച്ച് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടത് അദ്ദേഹം പഠിപ്പിച്ച ആദർശങ്ങൾ, ആശയാദർശങ്ങൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാവുകൊണ്ട്, വാചകങ്ങൾ കൊണ്ട് സ്നേഹിക്കുകയും
തൻ്റെ കർമ്മങ്ങളിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആദർശങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുകയും ചെയ്താൽ അതൊരിക്കലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹമല്ല എന്നും മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ താക്കീത് ചെയ്ത അപകടകരമായ നരകത്തീയിലേക്ക് ചാടി വീഴുന്ന അവസ്ഥയായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും നമ്മെ ആവർത്തിച്ച് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം എന്നുള്ള നിലയ്ക്ക് നമ്മൾ സ്നേഹിക്കണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. അത് കേവലം സ്നേഹപ്രകടനമല്ല, മറിച്ച് ആത്മാർത്ഥമായി നമ്മുടെ ജീവനേക്കാൾ ഉപരിയായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുവാൻ സാധിക്കണം. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പഠിപ്പിച്ചതും ആ രൂപത്തിൽ തന്നെയാണ്. ഖുൽ ഇൻ കാന ആബാഉകും വ അബ്നാഉകും വ അസ്വാജുകും വ അശീറത്തുകും, നിങ്ങളുടെ മാതാക്കളെക്കാൾ പിതാക്കളെക്കാൾ നിങ്ങൾ നഷ്ടം നേടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളുടെ കച്ചവടത്തെക്കാളെല്ലാം ഉപരിയായി അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അവൻ്റെ മാർഗത്തിലുള്ള ജിഹാദിനെയും സ്നേഹിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക, പടച്ചു തമ്പുരാന്റെ ശിക്ഷ നിങ്ങളുടെ മേൽ വന്ന് ഭവിക്കുമെന്നതിനെ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് തന്നെയാണ് വിശുദ്ധ ഖുർആനിലെ 9-ാം അധ്യായം സൂറത്തു തൗബയിലൂടെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ അടുത്ത പ്രശ്നം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലേണ്ടതുണ്ടോ എന്നുള്ളതാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു സംശയമായി തോന്നേണ്ട ആവശ്യം പോലുമില്ല. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല വാചകങ്ങളിലൂടെ പഠിപ്പിച്ച കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേട്ട് കഴിഞ്ഞാൽ സ്വലാത്ത് ചൊല്ലണമെന്നും ആ സ്വലാത്ത് എങ്ങനെയായിരിക്കണമെന്നതടക്കം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചതും അതോടൊപ്പം തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്ത ആളുകൾ അവർ പിശുക്കനാണ് എന്ന് പോലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി സ്വഹീഹായ ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണം. ഇന്നല്ലാഹു മലായിക്കത്തുഹു യുസല്ലൂന അലൻ നബി എന്നുള്ള ആയത്ത്, ആ ആയത്ത് തീർച്ചയായും ആ ആയത്തിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് പോലെയുള്ള സ്വലാത്തായിട്ടല്ല അവിടെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ അനുഗ്രഹങ്ങളെ സംബന്ധിച്ചാണ് ആയത്തിനെ വിശദീകരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ മലക്കുകൾ സ്വലാത്ത് ചൊല്ലുന്നതും അതേപോലെ നിങ്ങളും സ്വലാത്ത് ചൊല്ലണം എന്നത് വിശദീകരിച്ചത് ഒരിക്കലും നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത് പോലെ പടച്ചതമ്പുരാൻ സ്വലാത്ത് ചൊല്ലും എന്നുള്ള രൂപത്തിലല്ല. ഈ ആയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലണം എന്നുള്ളതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിൽ തന്നെയായിരിക്കണം പ്രസ്തുത സ്വലാത്ത് എന്നുള്ളതുമാണ് പണ്ഡിതന്മാർ പ്രസ്തുത വചനങ്ങളെ വിശദീകരിച്ച് സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഒരു മുസ്ലിം എന്നുള്ള നിലയ്ക്ക് അള്ളാഹുവിനെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ആത്മാർത്ഥമായി സ്നേഹിക്കുവാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നുകൊണ്ട് പ്രസ്തുത സ്നേഹത്തെ പ്രകടിപ്പിക്കുവാനും നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം എന്ന് തന്നെയാണ്. അസ്സലാമു അലൈക്കും. എൻ്റെ പേര് സുൽഫിക്കർ. ഞാൻ കോടതിയിൽ സൂപ്രണ്ടായി ജോലി ചെയ്യുന്നു. എൻ്റെ സംശയം, നമ്മുടെ ഇസ്ലാം മതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന മാതൃക, അതായത് ഒന്നിലേറെ വിവാഹം കഴിക്കുന്നത്, ആ കഴിക്കുന്ന ഒരു വിവാഹത്തിന് ശേഷം രണ്ടാമത്തെ വിവാഹം കഴിക്കണമെങ്കിൽ അതിനുള്ള കണ്ടീഷനുകൾ എന്തെല്ലാമാണ്? ഇവിടെ നമുക്കറിയാം നമ്മുടെ ഇസ്ലാം മതത്തിലെ ഇവിടെ ഏറ്റവും കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ദിക്കപ്പെടുന്നത് ഈ ഒരു വിഷയത്തിൻ്റെ പേരിലാണ്. കാരണം ആളുകൾ വസ്ത്രം മാറുന്നതുപോലെയാണ് വിവാഹം കഴിച്ച് ഒരു അടുത്ത വിവാഹം, ഒരു ഭാര്യയെ ഒഴിവാക്കി അടുത്ത വിവാഹം കഴിക്കുന്നു. ഇതിന് യാതൊരു മാനദണ്ഡവുമില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഒരു കൃത്യമായ ഒരു വിശദീകരണം എനിക്കും അതുപോലെ തന്നെ ഇത് സംശയമുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് പറയണമെന്ന് അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും. സഹോദരൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബഹുഭാര്യത്വം ഏറെ
ചർച്ച ചെയ്യപ്പെടുകയും പലപ്പോഴും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കാനും ഇകഴ്ത്താനും ഈ ഒരു നടപടി കാരണമായി തീരുന്നു എന്ന അർത്ഥതലത്തിലാണ് അദ്ദേഹം ഇവിടെ ചോദ്യം ഉന്നയിച്ചിട്ടുള്ളത്. ഒന്നിലധികം ഇണകളെ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ വസ്ത്രം മാറുന്ന ലാഘവത്തോടെ ഒരു ഷർട്ടിടുക, അതുമില്ല വേറെ ഷർട്ടിടുക എന്ന കോലത്തിൽ വിവാഹത്തെ നോക്കിക്കാണുന്ന അല്ലെങ്കിൽ ഒരു നടപടിയായി സ്വീകരിക്കുന്ന അവസ്ഥയെക്കുറിച്ചും അദ്ദേഹം സൂചിപ്പിച്ചു. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം മനുഷ്യപ്രകൃതിയുടെ മതമാണ്. അതുകൊണ്ട് തന്നെ മാനവരാശിയുടെ നന്മക്കും ആ മാനവരാശിയുടെ പുരോഗതിക്കും സർവോപരി അവരുടെ മോക്ഷത്തിനും ഉതകുന്ന ആശയങ്ങളും ആദർശങ്ങളും കൽപ്പനകളും നടപടിക്രമങ്ങളുമാണ് ഇസ്ലാം മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഒരിക്കലും മാനവരാശിയുടെ നാശത്തിന് കാരണമായി തീരാവുന്ന ഒരർത്ഥത്തിലുള്ള കൽപ്പനയോ നിയമമോ നിർദ്ദേശമോ ഇസ്ലാം മുന്നോട്ട് വച്ചിട്ടില്ല. വിവാഹത്തെ ഇസ്ലാം നോക്കിക്കാണുന്നത് തന്നെ അള്ളാഹുവിൻ്റെ ദിവ്യ ദൃഷ്ടാന്തമായി കൊണ്ടാണ്. വിവാഹത്തെയും വൈവാഹിക ബന്ധത്തെയും വൈവാഹിക ബന്ധം വഴി ഉണ്ടാകുന്ന ഇണക്കത്തെയും ഇഷ്ടത്തെയും സ്നേഹത്തെയും കാരുണ്യത്തെയും എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹമായി ദൃഷ്ടാന്തമായി കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ഒമിൻ ആയാതിഹി അൻ ഖലഖലകും മിൻ അൻഫുസികും അസ്വാജ ലിതസ്കുനു ഇലൈഹ വജഅല ബൈനകും മവദ്ദത വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൽ ഖൗമി യതഫക്കറു. നിങ്ങൾ സമാധാനപൂർവ്വം ഒത്തുചേരേണ്ടതിനായി നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്കുള്ള ഇണകളെ സൃഷ്ടിച്ചുണ്ടാക്കി തന്നവനാണ് നാഥൻ, നിങ്ങളുടെ നാഥൻ. നിങ്ങൾക്കിടയിൽ ഇണക്കവും ഐക്യവും സ്നേഹവും ഇഷ്ടവും മവദ്ദത്തും റഹ്മത്തും എല്ലാം ഉണ്ടാക്കി തന്നതും സ്രഷ്ടാവ്. ചിന്തിക്കുന്നവർക്ക് ഇതിൽ ഒരുപാട് ഗുണപാഠങ്ങളുണ്ട് എന്ന് ഖുർആൻ ലോകങ്ങളുടെ നാഥൻ നമ്മെ പഠിപ്പിക്കുന്നു. മാത്രമല്ല ഭാര്യ ഭർത്ത് ബന്ധത്തെക്കുറിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്നത് സൂറ ബക്കറയിലെ ശ്രദ്ധേയമായ ആയത്തിലൂടെ അല്ല പറഞ്ഞത്, ഹുന്ന ലിബാസുൽ ലഖു വ അൻതു ലിബാസുൽ ലഹുൻ, നിങ്ങൾ പരസ്പരം വസ്ത്രങ്ങളാകണമെന്ന്. കുടുംബരംഗത്തെ എല്ലാ അർത്ഥത്തിലുള്ള പ്രശ്നങ്ങൾക്കുള്ള അടിസ്ഥാന കാരണം ഇണകൾ പരസ്പരം വസ്ത്രമാകാത്തത്. വസ്ത്രത്തിൻ്റെ ഗുണവും നേട്ടവും നന്മയും സൗന്ദര്യവും സുരക്ഷിതത്വവും നന്നായി അനുഭവിച്ചറിയുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും വസ്ത്രമാകണമെന്നുള്ള വിശുദ്ധ ഖുർആനിൻ്റെ താല്പര്യത്തെ, വിശുദ്ധ ഖുർആനിൻ്റെ ഈ ശ്രദ്ധേയമായ ആയത്തിൻ്റെ ആത്മാവിനെ തൊട്ടറിയാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതല്ലാതെ കേവലം വസ്ത്രമായി കാണുകയും ഇഷ്ടമുള്ള സമയത്ത് വസ്ത്രമിടുക, ആ വസ്ത്രം ഊരി വേറെ ഷർട്ടിടുക എന്നൊരർത്ഥത്തിലല്ല വിവാഹത്തെയും അതേപോലെ തന്നെ ബഹുഭാര്യത്വത്തെയും ഇസ്ലാം നോക്കിക്കാണുന്നത്. വിവാഹത്തെക്കുറിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കുന്ന ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുരുഷന് ഒന്നിലധികം ഇണകളെ സ്വീകരിക്കാനും ഇസ്ലാം അനുവാദം നൽകുന്നുണ്ട്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനൊന്നിലധികം ഇണകളെ സ്വീകരിക്കാൻ കൃത്യമായ മര്യാദകളും നിബന്ധനകളും പാലിച്ചുകൊണ്ട് ഖുർആനിലെ 4-ാം അധ്യായം സൂറത്തുൻ നിസ സ്ത്രീകൾ എന്ന അധ്യായത്തിൻ്റെ 3-ാമത്തെ ആയത്തിലൂടെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അതെ, വങ്കിഹുമാ താബലക്കും മിനൻ നിസാ മസ്ന വസുലാസ വറുബ, നിങ്ങൾക്ക് 2, 3, 4 ഇണകളെ സ്വീകരിക്കാമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. പക്ഷേ അവിടെ നീതി പാലിക്കണമെന്നുള്ള വിശുദ്ധ ഖുർആന്റെ ശ്രദ്ധേയമായ നിർദ്ദേശത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ബഹുഭാര്യത്വം എന്ന നടപടിക്രമം ഇസ്ലാം പ്രത്യേകമായി കൊണ്ടുവന്ന ഒന്നല്ല, മറിച്ച് പണ്ടേക്കു പണ്ടേ മനുഷ്യ സമൂഹത്തിൽ നിലനിന്നിരുന്നൊരു നടപടിക്രമമാണ് ഒന്നിലധികം ഇണകളെ സ്വീകരിക്കുക എന്ന്. പ്രവാചക മുത്തുസല്ലാഹു അലഹി വസ്ല്ലം ഇസ്ലാമിൻ്റെ മഹിതമായ ആദർശവുമായി മക്കയിലെ ശക്തമായ മതപ്രബോധന രംഗത്തെ സജീവമാകുമ്പോൾ മക്കയിലെ അറബികൾക്കിടയിൽ ബഹുഭാര്യത്വം നിലനിന്നിരുന്നു. ഒന്നിലധികം ഇണകൾ അവർ സ്വീകരിച്ചിരുന്നു. 5, 8, 10, 15 വരെ ഇണകളെ സ്വീകരിച്ചിരുന്ന ആളുകൾ അറബികൾക്കിടയിൽ ഉണ്ടായിരുന്നു. അക്കാലഘട്ടത്തിലെ വ്യത്യസ്ത ലോക രാഷ്ട്രങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിലും അവിടങ്ങളിലെല്ലാം തന്നെ ബഹുഭാര്യത്വം നിലനിന്നിരുന്നു എന്നതൊരു പച്ചയായ സത്യമാണ്. എന്തിനേറെ ഇന്ത്യ മഹാരാജ്യത്തിലും ഒന്നിലധികം ഇണകളെ സ്വീകരിക്കുന്ന നടപടിക്രമം ഉണ്ടായിരുന്നു. എന്തിനേറെ വിശുദ്ധ ഖുർആൻ ഒന്നിലധികം ഇണകളെ സ്വീകരിക്കാമെന്ന് പഠിപ്പിക്കുമ്പോൾ പലപ്പോഴും അതൊരു പ്രശ്നമായി അല്ലെങ്കിൽ മാനവിക വിരുദ്ധമായി പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും അതിന് എല്ലാ അർത്ഥത്തിലും തെറ്റായൊരു നടപടിക്രമമാണെന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകളുടെ കരങ്ങളിലുള്ള വേദഗ്രന്ഥങ്ങളിൽ വരെ അവർ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന പരിഗണിക്കുന്ന മഹത്തുക്കളും പ്രവാചകന്മാരും പുണ്യപുരുഷന്മാരെല്ലാം ഒന്നിലധികം ഇണകളെ സ്വീകരിച്ചിരുന്നവരായിരുന്നു എന്നതാണ് സത്യം. ബൈബിൾ പഴയ നിയമ പുസ്തകങ്ങളുടെ താളുകൾ മറിക്കുമ്പോൾ ക്രൈസ്തവരും അതേപോലെ തന്നെ യഹൂദികളും മുസ്ലിങ്ങളും എല്ലാം ആദരിക്കുന്ന ബഹുമാനിക്കുന്ന
അബ്രഹാം പ്രവാചകൻ ഒന്നിലധികം ഇണകൾ ഉണ്ടായിരുന്നു എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. ബൈബിളിന്റെ വിശദീകരണത്തിൽ അബ്രഹാം പ്രവാചകന് മൂന്ന് ഭാര്യമാർ കെതൂറയും ഹാഗാറും സാറായും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതേസമയം യാക്കോബിന് ഇതേപോലെ തന്നെ എട്ടോളം ഭാര്യമാരുണ്ടായിരുന്നു എന്നുള്ള ബൈബിളിന്റെ പരാമർശങ്ങൾ. സോളമൻ രാജാവിനാകട്ടെ 700 ഭാര്യമാരും 300 ഉപഭാര്യമാരും ഉണ്ടായിരുന്നു എന്ന അർത്ഥത്തിലുള്ള പരാമർശങ്ങളെല്ലാം ബൈബിൾ പഴയ നിയമ പുസ്തകത്താളുകളിൽ നമുക്ക് കാണാൻ കഴിയും. അഥവാ ഒന്നിലധികം ഇണകളെ സ്വീകരിച്ചിരുന്നു, അതേ ബൈബിൾ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്ന വ്യക്തിത്വങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഭാരതീയ ദാർശനിക പ്രമാണങ്ങളുടെ താളുകൾ മുറിക്കുമ്പോൾ നമുക്കറിയാം, ഹൈന്ദവ സഹോദരങ്ങളെല്ലാം ആദരിക്കുന്ന ബഹുമാനിരിക്കുന്ന ശ്രീകൃഷ്ണന് തന്നെ 16,008 ഇണകൾ ഉണ്ടായിരുന്ന നർത്തത്തിലുള്ള പരാമർശങ്ങളെല്ലാമാണ് ഹൈന്ദവ ദാർശനിക പ്രമാണങ്ങളിലൂടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. എന്തിനേറെ മനുസ്മൃതി പോലും പഠിപ്പിക്കുന്നത് വർണ്ണവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ തന്നെ ബഹുഭാരത സമ്പ്രദായം നിലനിന്നിരുന്നു എന്നുള്ള വ്യക്തമായ സൂചനകളാണ് മനുസ്മൃതിയെപ്പോലുള്ള ഹൈന്ദവ ദാർശനിക പ്രമാണങ്ങൾ നമുക്ക് നൽകുന്ന വിശദീകരണം. ശ്രീരാമന്റെ പിതാവായ ദശരഥനടക്കം ഒന്നിലധികം ഇണകൾ ഉണ്ടായിരുന്നു എന്ന അർത്ഥത്തിലുള്ള വിശദീകരണങ്ങളാണ് രാമായണത്തിലടക്കം നമുക്ക് വായിക്കാൻ കഴിയുന്നത്. നാം മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം പ്രകൃതി മതമായതുകൊണ്ട് തന്നെ ഒന്നിലധികം ഇണകളെ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന സാഹചര്യത്തിൽ ഇസ്ലാം ഒരു മുസ്ലിമിന് അനുവാദം നൽകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം വ്യഭിചാരത്തെ തോന്നിവാസമായി നോക്കിക്കാണുകയും അത്തരത്തിലുള്ള തോന്നിവാസ നടപടിക്രമങ്ങൾ വഴി കുടുംബത്തിന്റെ സമൂഹത്തിന്റെ ധാർമ്മിക രംഗത്തടിത്തറകളെല്ലാം തന്നെ പിച്ചി ചീന്തപ്പെടുകയും തകർത്തെറിയപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അത്തരം ഒരു തലങ്ങളിലേക്ക് കാര്യങ്ങൾ പോയി പോകരുത്. ഇന്നിന്റെ പുതിയ ലോകം അല്ലെങ്കിൽ ഇന്നിന്റെ തലമുറ അല്ലെങ്കിൽ ഇന്നിന്റെ ആധുനിക ബുദ്ധിയും മസ്തിഷ്കവും ഉപയോഗിച്ച് കാര്യങ്ങൾ നോക്കിക്കാണുന്ന ആളുകൾ പറയുന്നത് നിയതമായ വിഹിതമായ തലത്തിൽ ഒന്നിലധികം ഇണകൾ ആരും സ്വീകരിക്കാൻ പാടില്ല. എന്നാൽ അവിഹിതമായി എത്ര വേണമെങ്കിലും സ്ത്രീകളുമായി രമിക്കാം, തോന്നിവാസങ്ങളിൽ ഏർപ്പെടാം, അതൊരു പ്രശ്നമേ അല്ല എന്നൊരർത്ഥത്തിലാണ് ഇന്നത്തെ പരിഷ്കൃത സമൂഹം അല്ലെങ്കിൽ ഇന്നിന്റെ ബുദ്ധിജീവികൾ കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. എത്രത്തോളം എന്നാൽ എടുത്ത മലയാളത്തിൽ ഇറങ്ങുന്ന ചില ലേഖനങ്ങളാകട്ടെ, അതേപോലെ തന്നെ ആഴ്ചപ്പതിപ്പുകളാകട്ടെ, അതേപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ഗ്രന്ഥങ്ങളിലാകട്ടെ, ഇവിടെയെല്ലാം തന്നെ ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം എപ്പോൾ വേണമെങ്കിലും വേലി ചാടാം, അതൊരു പ്രശ്നമേ അല്ല, വേലി ചാടലൊരു പ്രശ്നമായി സ്ത്രീ സമൂഹം നോക്കിക്കാണരുത്, അതൊരാവശ്യമാണ്. എന്നും വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്ക് ഒരു ദിവസം ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാൻ താല്പര്യം ഉണ്ടാവാം. ആ താല്പര്യത്തിന് എന്തിനു നമ്മൾ തടസ്സം സൃഷ്ടിക്കുന്ന അർത്ഥത്തിലുള്ള ശ്രദ്ധേയമായ ഇടപെടലുകളും അഥവാ മലയാളി സമൂഹത്തെ വരെ വേലി ചാടാൻ പ്രേരിപ്പിക്കുന്ന എല്ലാ അർത്ഥത്തിലുള്ള അധാർമിക തലങ്ങളിലേക്ക് വഴിന്ന് തുറന്നു കൊടുക്കുവാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ബുദ്ധിജീവികൾ വരെ. ഇവിടെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുരുഷന് ഒന്നിലധികം ഇണകളെ സ്വീകരിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവുമ്പോൾ ഇസ്ലാം അതിന് അനുവാദം നൽകുന്നു. ഒരർത്ഥത്തിലും വ്യഭിചാരത്തിലേക്ക് പോയി പോകാതെ, ഒരർത്ഥത്തിലും പച്ച തോന്നിവാസങ്ങളിലേക്ക് പോയി പോകാതെ വിഹിതമായ നിയതമായ തലത്തിൽ അതേ ഒരു ഇണയെ കൂടി സ്വീകരിക്കാം. പക്ഷേ അവിടെ നീതി പാലിക്കണമെന്നും എല്ലാ അർത്ഥത്തിലുള്ള അവകാശങ്ങളും സംരക്ഷണങ്ങളും തൻ്റെ ഇണകൾക്ക് നൽകണമെന്ന് ഇസ്ലാം പ്രത്യേകമായി പഠിപ്പിക്കുകയും പ്രത്യേകമായി നിർദ്ദേശിക്കുകയും ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലാക്കണം ഒരുപാട് സാഹചര്യങ്ങളിൽ ബഹുഭാരിത്വം അനിവാര്യമാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാം. നമുക്കറിയാം യുദ്ധം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കൂടുതൽ കൊല്ലപ്പെടുക അല്ലെങ്കിൽ ആക്രമണങ്ങൾക്ക് വിധേയമാകുക അറുകൊല ചെയ്യപ്പെടുക പുരുഷന്മാരായിരിക്കും. അതേ ലോകമഹായുദ്ധങ്ങളുടെ ഭാഗമെന്നോണം ജർമ്മനിയിൽ ലക്ഷക്കണക്കിന് പുരുഷന്മാർ അറുകൊല ചെയ്യപ്പെട്ടപ്പോൾ സ്വാഭാവികമായും ഒരുപാട് വിധവകൾ അവിടെ സൃഷ്ടിക്കപ്പെട്ടു. ആ വിധവകൾ ഒടുവിൽ പ്രകടനം നടത്തുകയാണ് ഞങ്ങൾക്ക് സായാഹ്ന അതിഥികൾ വേണമെന്ന് പറഞ്ഞു. ഇതിനുള്ള പരിഹാരം എന്ത് എന്ന തലത്തിലുള്ള ചർച്ചകൾക്കൊടുവിൽ അവർ മുന്നോട്ട് വെച്ച തീരുമാനം അതേ ബഹുഭാരിത്വമാണ്. അഥവാ ഇവരെല്ലാം ഒരു പരിഹാരമായി ബഹുഭാരിത്വത്തെ മുന്നിൽ വെക്കുമ്പോൾ വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ അപഗ്രഥിച്ച് ഇത്തരം ആളുകൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളാകുമ്പോൾ അത് മാനവികത. എന്നാൽ ഇസ്ലാം മുന്നോട്ട് വെക്കുമ്പോൾ അത് പ്രാകൃതമാകുന്നു, അത് അറുപഴഞ്ചനാകുന്നു, അത് മാനവവിരുദ്ധമാകുന്നു, അത് സ്ത്രീവിരുദ്ധമാകുന്നു. ഒരിക്കലും ഇസ്ലാം മുന്നോട്ട് വെച്ച ബഹുഭാരത നടപടിക്രമം ഒരർത്ഥത്തിലും സ്ത്രീവിരുദ്ധമല്ല, മാനവവിരുദ്ധമല്ല. മറിച്ച് ഇസ്ലാം മുന്നോട്ട് വെച്ച ഈ നടപടിക്രമം തീർത്തും മാനവികമാണ്, എല്ലാ അർത്ഥത്തിലും സ്ത്രീകളുടെ അഭിമാനത്തിനും എല്ലാ അർത്ഥത്തിലുള്ള സംരക്ഷണം നൽകിക്കൊണ്ടുള്ള നടപടിക്രമം തന്നെയാണ് ഇസ്ലാം മുന്നോട്ട് വെച്ച ബഹുഭാരത നടപടിക്രമങ്ങൾ. പക്ഷേ ഏതൊരു നിയമത്തെയും പലപ്പോഴും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ആളുകൾ എന്നും എക്കാലഘട്ടത്തിലും എല്ലാ മത സമൂഹങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
അത്തരത്തിലുള്ള വൈകൃത നടപടിക്രമങ്ങൾ ചെയ്യുന്നു ചില വ്യക്തികൾ എന്നൊരൊറ്റ കാരണത്താൽ അതേ മതത്തിൻ്റെ ഇസ്ലാമിൻ്റെ നടപടിക്രമങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തുക എന്നത് ശരിയല്ല, ഒരിക്കലും നീതിയുക്തമല്ല. അതിനുള്ള കുറ്റക്കാർ ആ വ്യക്തികൾ മാത്രമാണ്. ഇസ്ലാമിൻ്റെ നിയമത്തിന് തകരാറില്ല, ഇസ്ലാമിൻ്റെ നടപടിക്രമങ്ങൾക്ക് യാതൊരു പോരായ്മയുമില്ല, യാതൊരു വൈകൃതവും അതിലില്ല. പക്ഷേ പലപ്പോഴും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി എങ്ങനെയുമാകാം എന്തുമാകാം എന്നൊരർത്ഥത്തിൽ നിയമങ്ങളെയും ആശയങ്ങളെയും ദർശനങ്ങളെയും തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ചില വ്യക്തികളുടെ തെറ്റായ നടപടിക്രമങ്ങളുടെ വെളിച്ചത്തിൽ ഇസ്ലാമിനെയോ ഇസ്ലാമിൻ്റെ മഹിതമായ ആശയങ്ങളെയോ ആദർശങ്ങളെയോ പിച്ചി ചീന്തുക എന്നതും അതിന് പ്രതിക്കൂട്ടിൽ നിർത്തുക എന്നതും സത്യത്തോടുള്ള കടന്നുകയറ്റമാണ്. ഇനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബഹുഭാരിത്വം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നിലധികം ഇണകളെ സ്വീകരിച്ചു എന്നത് ഒരു മഹാപ്രശ്നമായി ഒരു അപരാധമായി വരുത്തി തീർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ ഇതെല്ലാം ഇത്തരത്തിലുള്ള സംഭവങ്ങളെല്ലാം എടുത്തുദ്ധരിച്ചുകൊണ്ട് പ്രവാചകൻ ഒന്നിലധികം ഇണകളെ സ്വീകരിച്ചിരുന്നു. ഒരേ സമയം പ്രവാചകന് 9 ഭാര്യമാരുണ്ടായിരുന്നു. അതേപോലെ തന്നെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ ആയിഷ റളിയല്ലാഹു അൻഹയെ 9 ആയിഷ റളിയല്ലാഹു അൻഹയെ അടക്കം വിവാഹം ചെയ്തിട്ടുണ്ട് എന്നെല്ലാം വരുത്തി തീർത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീലംബടനാണ് എന്നും പ്രവാചക മുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഒരർത്ഥത്തിലും മാതൃകയില്ല എന്നും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും ഒരർത്ഥത്തിലും നന്മയും കാണാൻ കഴിയില്ല എന്നെല്ലാം വരുത്തി തീർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ ഇവിടെയെല്ലാം അവർ ലക്ഷ്യമിടുന്നത് റസൂലുള്ള എല്ലാ അർത്ഥത്തിലും സ്ത്രീലംബടനാണെന്നും വല്ലാത്ത കാമദാഹമുള്ള വ്യക്തിയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു എന്ന്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വൈവാഹിക ജീവിതത്തെ നേർക്കുനേരെ ഒന്ന് കാണാനും ഒന്ന് പഠിക്കാനും ഒന്ന് അറിയാനുള്ള മനസ്സുണ്ടാകണമെന്നാണ് ഇങ്ങനെയെല്ലാം പറയുന്ന പ്രചരിപ്പിക്കുന്ന ഇസ്ലാമിന്റെ വിമർശകരോട് നമുക്ക് പറയാനുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മക്കക്കാർക്കിടയിൽ സുസമ്മതനായ അല്ലമീൻ എന്ന് എല്ലാവരാലും വിളിക്കപ്പെട്ട പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചക മുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ നാട്ടിൽ ജീവിച്ച് 25 വരെയുള്ള പ്രവാചകന്റെ നീണ്ട 25 ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലേക്കുള്ള തിന്മയിലേക്ക് വ്യഭിചാരത്തിലേക്ക് അധാർമികതയിലേക്ക് പോയി പോകാനുള്ള എല്ലാ സാധ്യതകളും സാഹചര്യങ്ങളും എല്ലാം മക്കയിലുണ്ട്. എന്നിട്ട് പോലും ഒരർത്ഥത്തിലുള്ള വ്യഭിചാര നടപടിക്രമങ്ങളിലേക്കോ അധാർമിക നടപടിക്രമങ്ങളിലേക്കോ പ്രവാചക മുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം കാലെടുത്ത് വെച്ചിട്ടില്ല. ഇസ്ലാമിന്റെ ശത്രുക്കളോ മിത്രങ്ങളോ അങ്ങനെയൊന്ന് ഇന്നേ വരെ ചൂണ്ടിക്കാണിക്കുന്നുമില്ല, ഉണ്ടെങ്കിലല്ലേ ചൂണ്ടിക്കാണിക്കാനുള്ളൂ. ഇനി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം 25 ആദ്യമായി വിവാഹിതനാകുമ്പോൾ തന്റെ ജീവിതത്തിലേക്ക് ഒരു ഇണയെ സ്വീകരിക്കുമ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ പ്രവാചക മുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന രംഗം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 25 അറബികൾക്കിടയിൽ സുസമ്മതനായ അല്ലമയിനായ എല്ലാ അർത്ഥത്തിലും മാന്യനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത്തരത്തിൽ ഇവരെല്ലാം പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള താല്പര്യം എല്ലാം ഉള്ള വ്യക്തിയായിരുന്നുവെങ്കിൽ പ്രവാചകന് അറബികൾക്കിടയിലുള്ള സുന്ന സൗന്ദര്യ ദാമങ്ങൾ ലഭിക്കുമായിരുന്നു. ചെറുപ്പക്കാരികളായ ആളുകളെ കൊടുക്കാൻ ആരും തയ്യാറാകുമായിരുന്നു. എന്നിട്ട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നേക്കാൾ പ്രായ കൂടുതലുള്ള വിധവയായ അതേപോലെ തന്നെ 4 മാതാവായ ഖദീജ റളിയല്ലാഹു അൻഹയെ തന്റെ ഇണയായി സ്വീകരിക്കുന്നു. വിധവയെ തന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ 4 മക്കളുടെ സംരക്ഷണ ചുമതലയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റെടുക്കുന്നു. ഇത്തരത്തിലുള്ള നടപടിക്രമം സ്വീകരിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പുഴുക്കുത്തുണ്ടി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകളുടെ മനസ്സുകൾ എന്തുമാത്രം വികൃതമാണ്, എന്തുമാത്രം പുഴുവരിച്ച മലിനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനിയോ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഖദീജ റളിയല്ലാഹു അൻഹ മരിക്കുന്നത് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. പ്രവാചകന്റെ 50 ഖദീജ റളിയല്ലാഹു അൻഹ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത് വരെ റസൂലുള്ളാഹിക്ക് മറ്റൊരു ഇണയില്ല, ഖദീജ റളിയല്ലാഹു അൻഹ മാത്രം. ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഇണയായി സ്വീകരിക്കുന്നത് തന്നേക്കാൾ പ്രായ കൂടുതലുള്ള 66 വൃദ്ധയായ സൗദ റളിയല്ലാഹു അൻഹയെയാണ്. ഇസ്ലാമിക ആദർശത്തെ നെഞ്ചിലേറ്റിയ കാരണത്താൽ എല്ലാ അർത്ഥത്തിലുള്ള പീഡനങ്ങൾക്കും പ്രയാസങ്ങൾക്കും ദുരിതങ്ങൾക്കും ദുരന്തങ്ങൾക്കും വിധേയമായി ഒടുവിൽ മക്ക വിട്ട് ഹിജ്റ പോകാൻ വിധിക്കപ്പെട്ട സൗദ റളിയല്ലാഹു അൻഹയും അവരുടെ ഭർത്താവും
ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം ഒരർത്ഥത്തിലുള്ള താങ്ങും തണനുമില്ലാത്തൊരു സാഹചര്യത്തിൽ നാട്ടിലേക്ക് തിരിച്ചു വന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്നുപോലും പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ താൻ പഠിപ്പിച്ചു കൊടുത്ത സട്ടാവിന്റെ കൃത്യമായ വഹീന്റെ അടിസ്ഥാനത്തിൽ താൻ ലോകത്തോട് പ്രഖ്യാപിച്ച ഈ മഹിതമായ ലാ ഇലാഹില്ലല്ലാ എന്ന മഹിതമായ ആദർശത്തെ നെഞ്ചിലേറ്റിയതിന്റെ പേരിലുള്ള പീഡനങ്ങളും പ്രയാസങ്ങളും വേദനകളും ദുരന്തങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച് ഒടുവിൽ ഭർത്താവ് മരണപ്പെട്ട് വിധവയായി ആരാരുമില്ലാതെ താങ്ങില്ലാതെ തണലില്ലാതെ പ്രയാസപ്പെടുന്ന സൗദാർ അലിയല്ലാഹു അൻഹു താങ്ങായി തണലായി തന്റെ ഇണയായി അവരെ സ്വീകരിച്ച് സംരക്ഷിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും മാന്യമായ ഈ നടപടിക്രമങ്ങളിൽ വരെ പുഴുക്കുത്ത് ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകളുടെ മനസ്സുകൾ എന്തുമാത്രം മലിനമാണ്, എന്തുമാത്രം വൈകൃതമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ച പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ ഇണകളെ നിങ്ങൾ എടുത്തു നോക്കി. ആയിഷ റളിയല്ലാഹു അൻഹായി ഒഴിച്ച് ബാക്കി എല്ലാവരും വിധവകളോ അല്ലെങ്കിൽ വിവാഹമോചിതകളോ ആയിരുന്നു എന്നതാണ് സത്യം. ഇനിയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഈ ഇണകൾക്കാർക്കും തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച്, പ്രവാചകൻ എന്ന ഭർത്താവിനെ കുറിച്ച്, പ്രവാചകന്റെ കുടുംബ ജീവിതത്തെ കുറിച്ച് മോശമായൊരു വാക്കുപോലും പറയാനില്ല എന്ന് ഗൗരവമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹാക്ക് അടക്കം പറയുന്നു, അതെ, എന്റെ ഭർത്താവ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഇണകളിൽ ആരെയും തന്റെ കൈകൊണ്ട് ഒന്ന് അടിക്കുക പോലും ചെയ്തിട്ടില്ല എന്ന്. സഫിയ റളിയല്ലാഹു അൻഹ പറയുന്നു, താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഉത്തമനായ ഭർത്താവാണ്, ഏറ്റവും ഉത്തമനായ വ്യക്തിത്വമാണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ തന്റെ ഭർത്താവിനെ കുറിച്ച് സർട്ടിഫൈ ചെയ്യുന്നു. ഞാൻ പറഞ്ഞു വന്നത് സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിലേക്ക് ഒന്നിലധികം ഇണകളെ സ്വീകരിച്ചത് ഇസ്ലാമിന്റെ ശത്രുക്കളും അതല്ലെങ്കിൽ ഇത്തരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമൂഹ മധ്യത്തിൽ മനഃപൂർവ്വം കരിവാരുത്തേക്കണമെന്ന ദുഷ്ടലക്ഷ്യം കൊണ്ട് മാത്രം ഇറങ്ങി പുറപ്പെടുന്ന ആളുകളുടെ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങളെയും ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങളെയും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് ഖദീജ റളിയല്ലാഹു അൻഹ കാലെടുത്തു വച്ചപ്പോ അന്ന് പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിച്ച അല്ലെങ്കിൽ 40-ാമത്തെ വയസ്സ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് വഹി കിട്ടിയതിനു ശേഷം ഇസ്ലാമിക പ്രബോധന രംഗത്ത് സജീവമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ ആ പ്രവാചക കാലഘട്ടത്തിൽ ഒരു ശത്രുവും ഖദീജ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട വിഷയത്തിലോ തന്നേക്കാൾ പ്രായ കൂടുതലുള്ള ഇണയെ സ്വീകരിച്ചു എന്ന വിഷയത്തിലോ ആരും റസൂലുള്ളാഹിനെ ചീത്ത പറയുകയോ തെറി പറയുകയോ ആക്ഷേപിക്കുകയോ ചെയ്തിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹ ഇണയായി സ്വീകരിച്ച വിഷയത്തിലും അക്കാലഘട്ടത്തിലെ പ്രവാചകന്റെ ബദ്ധവൈരികൾ പോലും പ്രവാചക മുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ ഈ വിഷയത്തിൽ വിരൽ ചൂണ്ടിയിട്ടില്ല. എന്തിനേറെ പ്രവാചകന്റെ ഇണയായ പ്രവാചകന്റെ ആ കാലഘട്ടത്തിലെ പ്രവാചകന്റെ ബദ്ധവൈരിയായ അബൂ സുഫിയാന്റെ മകൾ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹായെ റംല ബീവിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇണയായി സ്വീകരിച്ചപ്പോ ഈ വാർത്തയറിഞ്ഞ റംല ബീവിയുടെ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹായുടെ പിതാവ് അബൂ സുഫിയാൻ പറഞ്ഞത് മുഹമ്മദ് എത്ര നല്ല ഭർത്താവ് എന്നാണ്. ഇതൊക്കെ ചരിത്രത്തിലെ ശ്രദ്ധേയമായ ഏടുകളാണ്, ശ്രദ്ധേയമായ വരികളായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മാനവികമാണ്, എക്കാലഘട്ടത്തിലും മാതൃകാ യോഗ്യമാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ ജീവിതത്തിലോ ദാമ്പത്യ ജീവിതത്തിലോ പ്രവാചകന്റെ വൈയക്തിക കുടുംബ ജീവിതങ്ങളിൽ എവിടെയും ഒരർത്ഥത്തിലുള്ള പുഴുക്കുത്തുകളും ന്യൂനതകളും കാണാൻ കഴിയില്ല. അങ്ങനെ വരുത്തി തീർക്കുവാനുള്ള ശ്രമങ്ങളാണ് പലരും നടത്തുന്നത്. എന്നാൽ ഇവർ കൊണ്ട് നടക്കുന്ന സംസ്കാരം എന്തെന്ന് ഇവിടെ നേരത്തെ വിഷയാവതരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചില സൂചനകൾ നൽകി. എങ്ങനെയുമാവാം, എന്തുമാകാം, വിഹിതമായി ഒരു ഇണ പാടില്ല, അവിഹിതമായി എന്തു തോന്നിവാസവും പച്ച തോന്നിവാസവും എങ്ങനെയുമാകാം. എന്തിനേറെ ഇന്നത്തെ ബിസിനസ് മാഗ്നറ്റുകൾ പാശ്ചാത്യ സംസ്കാരമായി കൊണ്ടു നടക്കുന്നത് ഭാര്യമാരെ വരെ പരസ്പരം കൈമാറുക. നാലോചിച്ച് നോക്കി, 104, 104 റൂമുകൾ എടുക്കുക, എന്നിട്ട് 103 ഭർത്താവിന്റെ ഭാര്യ 104-ാമന്റെ റൂമിൽ പോയി കിടക്കുക, അവിടെ ഉള്ളവൻ ഇവിടെ വരിക. ഇങ്ങനെ പരസ്പരം ഭാര്യമാരെ വരെ കൈമാറുന്ന, ഭാര്യ വിക്രയത്തിന് വരെ ലോകം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിന്റെ വക്താക്കൾ അതിന്റെ സംസ്കാരം നെഞ്ചിലേറ്റിയ ഇതാണ് ഉന്നതമായ സംസ്കാരം എന്ന് വരുത്തി തീർക്കാൻ ലോകത്തെ പഠിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രതികൂട്ടാൽ നിർത്താൻ ശ്രമിക്കുന്നത് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട്
ഇസ്ലാം മാനവികമാണ്, ഇസ്ലാം മനുഷ്യ പ്രകൃതിയുടെ മതമാണ്. മനുഷ്യ പ്രകൃതിക്ക് വിരുദ്ധമായ ഒരാശയവും ഒരു ആദർശവും ഒരു കൽപ്പനയും ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടില്ല. മാനവരാശിയുടെ നന്മ കുതകുന്ന, മാനവരാശിയുടെ പുരോഗതിക്കുതകുന്ന, മാനവരാശിയുടെ മോക്ഷത്തിനുതകുന്ന ആശയങ്ങളെ ആദർശങ്ങളെ ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇസ്ലാം വിവാഹത്തെ അനുവദിക്കുകയും അതോടൊപ്പം തന്നെ ബഹുഭാര്യത്വത്തെ അനുവദിക്കുകയും ഒരർത്ഥത്തിലും ബഹുഭർത്തത്തെ അനുവദിക്കാതിരിക്കുകയും ചെയ്തത് ഇസ്ലാം മാനവികമാണ് എന്നതിൻ്റെ വ്യക്തമായ തെളിവാണെന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നൽകാനുള്ള വിശദീകരണം. وما أرسلناك إلا رحمة للعالمين طلع البدر محمد النبي صلى الله عليه وسلم മാനവരിൽ മഹോന്നതൻ ലോകർക്ക് കാരുണ്യമായി കൊണ്ടല്ലാതെ നബിയെ താങ്കളെ നാം നിയോഗിച്ചിട്ടില്ല. നന്മകൾ പൂത്തുലഞ്ഞ വ്യക്തിത്വം, സ്നേഹനിധിയായ പിതാവ്, ഇഷ്ടതോഴനായ ഭർത്താവ്, പരോപകാരിയായ അയൽക്കാരൻ, ദയാലുവായ സാമൂഹ്യ സേവകൻ, കാരുണ്യവാനായ പടനായകൻ, നീതിനിഷ്ഠനായ ഭരണാധികാരി, ധർമ്മമെന്തെന്ന് പഠിപ്പിച്ച ദൈവദൂതൻ, അധർമ്മങ്ങളിൽ നിന്നകറ്റിയ അന്തിമ പ്രവാചകൻ, അള്ളാഹുവിന്റെ ദൂതനിൽ നിങ്ങൾക്ക്